Hello everyone, welcome to Botany Bunny. കേരള ഡയറി ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് നടത്തുന്ന കേരള PSC എക്സാമായ ഡയറി ഫാം ഇൻസ്ട്രക്ടറിന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ്സുമായിട്ടാണ് ഇന്ന് ബോട്ടണി ബണ്ണി നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ബയോളജിയിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. ബയോഡൈവേഴ്സിറ്റി ആൻഡ് കൺസർവേഷനെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിനു മുൻപ് നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒപ്പം തന്നെയുള്ള ബെൽ ബട്ടണും കൂടെ അമർത്താം. അപ്പോഴാണ് അടുത്തൊരു ക്ലാസ് ഇടുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നത്. നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ മറന്നു പോവാതിരിക്കുക. PSC റിലേറ്റഡ് ആയിട്ടുള്ള അതുപോലെ നമ്മുടെ ഗ്രൂപ്പുകൾ സംബന്ധിച്ചിട്ടുള്ള ഇൻഫർമേഷൻസും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതും ഒക്കെ ആ ഗ്രൂപ്പിലാണ്. അതുകൊണ്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലും കൂടെ മറക്കാതെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ടെങ്കിലും നിങ്ങൾക്ക് അതുവഴിയായിട്ട് സാധിക്കും. അതുകൊണ്ട് ആ ഒരു ഗ്രൂപ്പിൽ മറക്കാതെ ജോയിൻ ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ലിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിലൂടെ ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ബോട്ടണി ബണ്ണി എന്ന് ടെലിഗ്രാമിൽ സെർച്ച് ചെയ്താൽ മതി. പബ്ലിക് ചാനലാണ്, നിങ്ങൾക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഒരു പുതിയ ഇൻഫോർമേഷനും കൂടെ പറയാനുണ്ട്. ഡയറി ഫാം ഇൻസ്ട്രക്ടറിന് വേണ്ടിയിട്ട് നമ്മളൊരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ആദ്യത്തെ ബാച്ചിൽ എൻറോൾ ചെയ്തവരുണ്ട്. ഇനിയും കുറേ പേര് ജോയിൻ ചെയ്യാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റഡി ഗ്രൂപ്പ് രണ്ടാമത് ബാച്ചായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാം. ജൂലൈ 25-നാണ് നമ്മൾ അടുത്ത ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ മറക്കാതെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് മടിക്കാതിരിക്കുക. കേരള PSC ഡയറി ഫാം ഇൻസ്ട്രക്ടർ എക്സാമിനായിട്ട് നമ്മൾ സ്റ്റഡി ഗ്രൂപ്പുകൾ നടത്തി പോരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റഡി ഗ്രൂപ്പിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ PDF മെറ്റീരിയൽസ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. NDR സിലബസിൻ്റെയും PDF മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ക്വസ്റ്റ്യൻ ഫോർമേഷൻ എന്ന് പറയുന്നത് നമ്മൾ കേരള PSC പാറ്റേൺ അനുസരിച്ചിട്ടായിരിക്കും. അതനുസരിച്ച് ക്വിസുകൾ നിങ്ങൾക്ക് ഡെയിലി പ്രാക്ടീസിനായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്ത് വരുന്നുണ്ട്. ഇതല്ലാതെ നിങ്ങൾക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഡൗട്ട് ക്ലിയറൻസ്, സ്റ്റഡി പ്ലാനിൻ്റെ റിമൈൻഡേഴ്സ്, മെൻറ്റർ സപ്പോർട്ട്, റിവിഷൻ ഓറിയൻറ്റഡ് അനാലിസിസിനായിട്ട് നമ്മൾ റിവിഷൻ ടെസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു രീതിയിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു പാക്കേജ് ആയിരിക്കും നമ്മുടെ സ്റ്റഡി ഗ്രൂപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ ആദ്യത്തെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തത് ജൂൺ മാസം 15-ാം തീയതിയാണ്. രണ്ടാമത്തെ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ജൂലൈ മാസം 25-നാണ്. അപ്പോൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്, നിങ്ങൾ വൈകിപ്പോയി എന്ന് വിചാരിക്കേണ്ട. നമ്മൾ രണ്ടാമത്തെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മറക്കാതെ 25-ന് മുന്നേ ആയിട്ട് ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സ്റ്റഡി ഗ്രൂപ്പിൽ എൻറോൾ ചെയ്യാൻ താല്പര്യമുള്ളവർ 3 സ്റ്റെപ്സ് ആണ് ഫോളോ ചെയ്യാനായിട്ടുള്ളത്. നിങ്ങളുടെ പേയ്മെൻറ്റ് അടയ്ക്കുക എന്നുള്ളതാണ്. നമ്മൾ ചാർജ് ചെയ്യുന്നത് 750 rupees ആണ്. ഓൺലൈൻ ട്രാൻസാക്ഷൻസ് ആയിട്ടോ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസാക്ഷൻ ആയിട്ടോ നിങ്ങൾക്ക് ഈ പറയുന്ന നമ്പറിലോട്ട് പേയ്മെൻറ്റ് അടയ്ക്കാവുന്നതാണ്. ബാങ്ക് ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസിനായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാനായിട്ട് മടിക്കാതിരിക്കുക. നിങ്ങൾ പേയ്മെൻറ്റ് അടച്ചതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക. അതിനുശേഷം ആ ഒരു സ്ക്രീൻഷോട്ട് നമ്മൾ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ടോ അല്ലെങ്കിൽ ടെലിഗ്രാം നമ്പറിലോട്ടോ നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. അങ്ങനെ അറ്റാച്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേരും അതുപോലെ തന്നെ കോഴ്സിൻ്റെ പേരും മറക്കാതെ തന്നെ സ്പെസിഫൈ ചെയ്യുക. എന്തെങ്കിലും തരത്തിലുള്ള ക്ലാരിഫിക്കേഷൻ വേണം എന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് മടി കൂടാതെ നമ്മുടെ അടുത്ത് കോൺടാക്ട് ചെയ്യാൻ മടിക്കാതിരിക്കുക. തന്നിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ചോദിച്ചറിയാവുന്നതാണ്. സ്റ്റഡി ഗ്രൂപ്പിൽ എൻറോൾ ചെയ്ത് പോകാൻ സാധിക്കാത്തവർക്കായിട്ട് നമ്മൾ ഫ്രീ സെഷൻസ് കണ്ടക്ട് ചെയ്യുന്നുണ്ടായിരിക്കും. ഫ്രീ സെഷൻസ് എന്ന് പറയുമ്പോൾ അത് നമ്മൾ ഡയറി സയൻസിനും അതുപോലെ ബയോളജിക്കും ആയിരിക്കും മെയിൻലി പ്രൊവൈഡ് ചെയ്യുന്നത്. സ്റ്റഡി ഗ്രൂപ്പിലെ മെമ്പേഴ്സിന് ചില വീഡിയോസ് ഡയറി സയൻസിലെയും അതുപോലെ ബയോളജിയിലെയും പോർഷൻസ് എന്ന് പറയുന്നത് എക്സ്ക്ലൂസീവ് ആയിട്ട് അവൈലബിൾ ആയിരിക്കും. അവർക്കത് പ്രൈവറ്റ് ലിങ്ക് ആയിട്ടായിരിക്കും ലഭിക്കുന്നത്. അവർക്ക് മാത്രം ആക്സസ് ചെയ്യാവുന്ന രീതിയിലായിരിക്കും നമ്മളത് സെറ്റ് ചെയ്യുന്നത്. ഇതല്ലാതെ നമ്മൾ ഫിസിക്സ്, കെമിസ്ട്രി, ഇംഗ്ലീഷ്, IT പോർഷൻസിന് ഇമ്പോർട്ടൻറ്റ് കോൺസെപ്റ്റ് വെച്ചിട്ടുള്ള വീഡിയോസും നമ്മൾ ചെയ്യുന്നുണ്ടായിരിക്കും. അത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് പെയ്ഡ് ഗ്രൂപ്പ് മെമ്പേഴ്സിന് തന്നെ ആയിരിക്കും. മാത്സിന് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും നമ്മൾ ഡയറി സയൻസിന് വേണ്ടിയിട്ട് വീഡിയോസും ക്ലാസ്സസും ഒക്കെ ചെയ്യുന്നത്. ബയോഡൈവേഴ്സിറ്റി നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ബയോഡൈവേഴ്സിറ്റിനെ കുറിച്ചാണ്. അപ്പോൾ എന്താണ് ഈ ബയോഡൈവേഴ്സിറ്റി? ബയോഡൈവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് എ ടോട്ടാലിറ്റി ഓഫ് ജീൻസ്, സ്പീഷീസ് ആൻഡ് എക്കോസിസ്റ്റംസ് ഇൻ എ ഗിവൺ ഏരിയ.
അപ്പോൾ ഒരു തന്നിരിക്കുന്ന ഏരിയയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ എത്രത്തോളം ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്പീഷീസ് ഉണ്ട്, എത്രത്തോളം ഡിഫറെൻ്റ് ആയിട്ടുള്ള ജീൻസ് ഉണ്ട്, എക്കോസിസ്റ്റംസ് ഉണ്ട്, ഇതിനെയൊക്കെയാണ് നമ്മൾ ഇൻ ടോട്ടൽ ബയോഡൈവേഴ്സിറ്റി എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. പല സ്പീഷീസ് ഉണ്ട്, ഫ്ലവേഴ്സ് ഉണ്ട്, അതുപോലെ അനിമൽസിൽ നമുക്ക് പല സ്പീഷീസിനെയും കാണാൻ സാധിക്കും. ഇനി ഇതല്ലാതെ അവരുടെ ഓരോരുത്തരുടെയും ജീൻസ് ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ പൂച്ചകളിൽ തന്നെ നമുക്ക് പല വെറൈറ്റി ഓഫ് കാറ്റ്സിനെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ നമ്മൾ അനിമൽസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പല ടൈപ്പ് ഓഫ് ഹൗസ് ഫ്ലൈസ് ഉണ്ട്. അതുപോലെ ഓരോ സ്പീഷീസും ഉണ്ട് അല്ലേ, ഓരോ ഡിഫറെൻറ്റ് ജനറ്റിക് മേക്കപ്പ് ഉള്ള ആൾക്കാരുണ്ട്. മാംഗോസ് നമ്മൾ നോക്കുകയാണ്, പല വെറൈറ്റി ഓഫ് മാംഗോസ് നമുക്ക് കാണാൻ സാധിക്കും. ഇതുപോലെ എക്കോസിസ്റ്റംസ് നോക്കുകയാണെങ്കിൽ നമുക്ക് പോണ്ട് എക്കോസിസ്റ്റം ഉണ്ട്, റിവർ എക്കോസിസ്റ്റം ഉണ്ട്, ഇതല്ലാതെ നമുക്ക് ഡെസേർട്ട് ഏരിയാസ് ഉണ്ട്. ഇങ്ങനെ പല തരത്തിലാണ് നമ്മുടെ എക്കോസിസ്റ്റംസ് വരുന്നത് അല്ലേ. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു ടോട്ടലാണ് നമ്മുടെ ബയോഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നോർമൻ മേയർ ആണ് ആദ്യമായിട്ട് ഈ ഒരു കോൺസെപ്റ്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ടേം ബയോഡൈവേഴ്സിറ്റി കോയിൻ ചെയ്യുന്നത് WG റോസൻ ആണ്. 1985 ഈ ഒരു ടേം WG റോസൻ കോയിൻ ചെയ്യുന്നത്. ഇനി ടേം ബയോഡൈവേഴ്സിറ്റി പോപ്പുലറൈസ് ചെയ്ത ആളാരാണ്? എഡ്വേർഡ് വിൽസൺ ആണ് ബയോഡൈവേഴ്സിറ്റി എന്നുള്ള ടേം പോപ്പുലറൈസ് ചെയ്യുന്നത്. ഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത് എല്ലാ ലെവലും, അറ്റ് ഓൾ ലെവൽ ഓഫ് ബയോളജിക്കൽ ഓർഗനൈസേഷനിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ബയോഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത് എല്ലാ ലിവിങ് ഓർഗാനിസംസിനും, അതുപോലെ പ്ലാന്റ്സ് ആയിക്കോട്ടെ, അനിമൽസ് ആയിക്കോട്ടെ, ബാക്ടീരിയ പോലെയുള്ള ചെറിയ മൈക്രോ ഓർഗാനിസംസ് ആയിക്കോട്ടെ, ഇതിനെ എല്ലാത്തിനെയും അപ്ലിക്കബിൾ ആയിട്ടുള്ള ഒന്നാണ് ബയോഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഇത് ചിലപ്പോൾ മൈക്രോ ഓർഗാനിസംസ് എന്ന് പറയുന്നത് ചിലപ്പോൾ കൾട്ടിവേറ്റഡ് ആവില്ല, അങ്ങനത്തെ പലതും ഉണ്ടായിരിക്കാം, ഡൊമസ്റ്റിക്കേറ്റഡ് ആവണമെന്നില്ല. ഇൻ ടോട്ടൽ ആണ് നമ്മൾ എന്തിന് ഈ ബയോഡൈവേഴ്സിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇമ്പോർട്ടൻസ് ഓഫ് ബയോഡൈവേഴ്സിറ്റി. അപ്പോൾ എന്താണ് ബയോഡൈവേഴ്സിറ്റിയുടെ ഇമ്പോർട്ടൻസ്? എല്ലാ ഓർഗാനിസംസും എന്ന് പറയുന്നത് ഫുഡ് ചെയിനിൽ കണക്റ്റിംഗ് ലിങ്കുകളാണ് അല്ലേ. പല ഡിഫറെൻറ്റ് ഹാബിറ്റാറ്റ്സിലായിരിക്കും ഇവരുണ്ടായിരിക്കുക. എന്താ ഹാബിറ്റാറ്റ്? ഹാബിറ്റാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റിസോഴ്സ് ഏരിയ ആണ്. അതായത് ഫിസിക്കലായിട്ടും അബയോട്ടിക് ആയിട്ടും ബയോട്ടിക് ആയിട്ടും പല അധികം ഫാക്ടേഴ്സ് ഒരു ഓർഗാനിസം ജീവിക്കണമെങ്കിൽ വേണം അല്ലേ. ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന, അതിൻ്റെ റീപ്രൊഡക്ഷൻ ആയിക്കോട്ടെ, സർവൈവലിനായിക്കോട്ടെ, ഇതിനെല്ലാം റിസോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഏരിയനെയാണ് നമ്മൾ ഹാബിറ്റാറ്റ് എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. അപ്പോൾ ഓരോ ജീവികൾക്കും അവരുടേതായിട്ടുള്ളൊരു ഹാബിറ്റാറ്റ് ഉണ്ട് അല്ലേ. ഇപ്പോൾ നമ്മുടെ തവളയ്ക്ക് നോക്കുകയാണെങ്കിൽ അതൊരു ആംഫീബിയൻ ആണ്, അതുകൊണ്ട് തന്നെ ആ രീതിയിലായിരിക്കും അതിൻ്റെ ഹാബിറ്റാറ്റ് എന്ന് പറയുന്നത്. മനുഷ്യർക്ക് വേറൊരു രീതിയിലാണ്. ഇതേപോലെ പാണ്ട നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിന് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഹാബിറ്റാറ്റ് ആണ് അല്ലേ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ജീവികൾക്കും ഓരോ തരത്തിലാണ് ഹാബിറ്റാറ്റ് വരുന്നത്. അപ്പോൾ ഒരു ഫുഡ് ചെയിൻ നമ്മൾ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ സസ്യങ്ങളെ ഭക്ഷിച്ച് ജീവിക്കുന്ന ചെറിയ മീനുകൾ, ആ ചെറിയ മീനുകളെ തിന്നുന്ന വലിയ മീനുകൾ, അതിനെയും തിന്നുന്ന വലിയ ഷാർക്ക് പോലുള്ള വലിയ മീനുകളും ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ആരെങ്കിലും ഒന്നിനെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ മൊത്തം കൊളാപ്സ് ആവും അല്ലേ, മൊത്തത്തിൽ അത് നാശമാവും അല്ലേ, ആ ഒരു ഫുഡ് ചെയിൻ തന്നെ നാശമായി എന്ന് വരും. അപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പ്ലാന്റ്സ് ഇല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ഫുഡ് ഉണ്ടോ? ഇല്ല. അതേപോലെ ഇൻ കേസ് നമ്മൾ ഷാർക്കിനെ നമ്മൾ റിമൂവ് ചെയ്തു എന്ന് വിചാരിക്കുക, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ അതിൻ്റെ താഴെ നിൽക്കുന്ന ആ ഫിഷിൻ്റെ പോപ്പുലേഷൻ വല്ലാതെ എങ്ങോട്ട് കൂടും, അതും നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അവസ്ഥയാണ്. ഇതേപോലെ മറ്റൊരു ഫുഡ് ചെയിൻ ചിന്തിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് പാമ്പുകളെ തിന്നാൻ കഴുകന്മാരില്ലെങ്കിൽ എന്താണ് അവസ്ഥ? പാമ്പുകൾ പോപ്പുലേഷൻ അവിടെ കൂടും അല്ലേ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഓരോ ജീവികളും ഓരോ ഓർഗാനിസംസ് എന്ന് പറയുന്നത് എന്താണ്? കണക്റ്റിംഗ് ലിങ്കുകളാണ് ഒരു ഫുഡ് ചെയിനിൽ എന്ന് പറയുമ്പോൾ. അപ്പോൾ ഓരോ ഓർഗാനിസം എന്ന് പറയുന്നത് ഒരു സോഴ്സ് ഓഫ് ജീൻ പൂൾ അല്ലെങ്കിൽ ജീൻ ബാങ്ക് എന്ന് പറയാനായിട്ട് സാധിക്കും. ഇനി ഒരു എക്സാമ്പിൾ പറയാണ് എന്നുണ്ടെങ്കിൽ റൈസ് സ്പീഷീസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള റൈസ് സ്പീഷീസ് ആണ്. ഒരു പെസ്റ്റ് ഉണ്ട്, നിലപാർവട്ട എന്ന് പറയുന്നത്, നിലപാവട്ട ലുങ്ങൻസ്, ബ്രൗൺ പ്ലാൻ ഹോപ്പർ എന്ന് പറയും. ഈ ഒരു പെസ്റ്റിനോട് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള റൈസ് സ്പീഷീസ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഡിസ്കവർ ചെയ്തത് വൈൽഡ് ലൈഫ് ജീൻ പൂളിൽ തന്നെയാണ്. അങ്ങനെയാണ് അതിനെ കൾട്ടിവേറ്റ് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഇതുവഴിയായിട്ട് നമുക്ക് ഈ ഒരു പെസ്റ്റ് കാരണം ഉണ്ടാകുന്ന ഡാമേജിനെ നമുക്ക് കുറയ്ക്കാനായിട്ട്, അത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് ഇത്തരത്തിലൊരു റൈസ് സ്പീഷീസിനെ ഉണ്ടാക്കിയെടുക്കുന്നത് വഴിയായിട്ട്. അപ്പോൾ അതേപോലെ കുറേ ഡ്രഗ്സ് ഉണ്ടാക്കുന്നതിന് ചില പ്ലാന്റ്സിൽ നിന്ന്
നമുക്ക് കിട്ടുന്ന ഡ്രഗ്സ് എടുക്കാം, ചില കോമ്പൗണ്ടുകൾ ഉണ്ടല്ലേ, ആ കോമ്പൗണ്ടുകൾ നമുക്ക് ഐസൊലേറ്റ് ചെയ്തെടുക്കാം, ഐസൊലേറ്റ് ചെയ്ത് നമുക്ക് ഡ്രഗ്സിന് വേണ്ടി യൂസ് ചെയ്യാം, പുതിയ മരുന്നുകൾ ഉണ്ടാക്കാം. അപ്പോൾ അതുപോലെ ചില ഓർഗാനിസത്തിൽ ചില ഫീച്ചേഴ്സ് ഉണ്ട് അല്ലേ, ആ ഒരു പെർട്ടിക്കുലർ പ്രോപ്പർട്ടി നമുക്ക് എടുത്ത് ഐസൊലേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് പല രീതിയിലുള്ള ഡ്രഗ്സും കാര്യങ്ങളും ഒക്കെ ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ബയോഡൈവേഴ്സിറ്റിനെ കൺസേർവ് ചെയ്യേണ്ടതും അതുപോലെ നമ്മൾ അതിനെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറഞ്ഞ് വിളിക്കുന്നതും. ലെവൽസ് ഓഫ് ബയോഡൈവേഴ്സിറ്റി. 3 തരത്തിലാണ് നമ്മൾ ഡൈവേഴ്സിറ്റിനെ പറയുന്നത്. ജനറ്റിക് ഡൈവേഴ്സിറ്റി ഉണ്ട്, സ്പീഷീസ് ഡൈവേഴ്സിറ്റി ഉണ്ട്, എക്കോളജിക്കൽ അല്ലെങ്കിൽ എക്കോസിസ്റ്റം ഡൈവേഴ്സിറ്റി ഉണ്ട്. ഇപ്പോൾ ഒരു ജനറ്റിക് ഡൈവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ ഗ്രേറ്റർ ആയിട്ടുള്ള ജനറ്റിക് ഡൈവേഴ്സിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർ എൻവയോൺമെന്റൽ ആയിട്ടുള്ള ഒരു കൊളാപ്സ് ഒക്കെ വരുമ്പോൾ അതിനോട് കൂടുതൽ റെസിസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പം നമ്മൾ സ്പീഷീസ് സെയിം ആണ്, മനുഷ്യർ സ്പീഷീസ് എല്ലാവരും സെയിം ആണ്, പക്ഷെ കാണാൻ എല്ലാവരും ഡിഫറെൻ്റ് ആണ് അല്ലേ. നോക്കിക്കഴിഞ്ഞാൽ ഒരേ കളർ അല്ല, ഒരേ ഷേപ്പ് അല്ല, ഒരേ ഹൈറ്റ് അല്ല, ഒരേ സൈസിലല്ല, ഒരേ ഫേസ് അല്ല, ഒക്കെ ഡിഫറെൻ്റ് ആണ് അല്ലേ. ജനറ്റിക്കലി നമ്മളെല്ലാവരും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഓരോ ഇൻഡിവിജ്വലിലും ഓരോ ജനറ്റിക് മേക്കപ്പ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ജനറ്റിക്കലി യൂണിഫോം ആയിട്ടുള്ള ഒരു പോപ്പുലേഷൻ ആണ് എന്നുണ്ടെങ്കിൽ അവിടെ ഡിസീസസ് വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. പിന്നെ റവൂൾഫിയ വൊമിറ്റോറിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ഉണ്ട്. ആ ഒരു പ്ലാന്റിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു തരം കെമിക്കൽ ഉണ്ട്, റെസർപൈൻ എന്നാണ് പറയുന്നത്. ആ ഒരു കെമിക്കലിന്റെ പൊട്ടൻസി അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ ഓരോ സ്പീഷീസിലും ഡിഫറെൻ്റ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതിലെന്തുണ്ട്, ജനറ്റിക് വേരിയേഷൻസ് ആ ഒരു പ്ലാന്റിന്റെ സ്പീഷീസിൽ തന്നെ കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. ഇനി ഇതല്ലാതെ റൈസിൽ നോക്കിക്കഴിഞ്ഞാൽ പല ടൈപ്പ് ഓഫ് റൈസസ് ഉണ്ട് അല്ലേ, മട്ടയുണ്ട്, ജയുണ്ട്, ഇങ്ങനെ പല ടൈപ്പ് ഓഫ് റൈസുകൾ, റൈസ് സ്ട്രെയിൻസ് നമുക്ക് കാണാൻ സാധിക്കും. ഇതല്ലാതെ മാംഗോസ് നോക്കിക്കഴിഞ്ഞാലോ നമുക്ക് കിളിച്ചുണ്ടൻ മാമ്പഴമുണ്ട്, നീലനുണ്ട്, മൽഗോവയുണ്ട്, ഇങ്ങനെ പല വെറൈറ്റീസ് ഓഫ് മാംഗോ നമ്മുടെ ഇന്ത്യയിൽ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പറയുമ്പോൾ എന്താണ്, എല്ലാം മാംഗോ ആണ്, എല്ലാം റൈസ് ആണ്, എല്ലാവരും മനുഷ്യരാണ്, പക്ഷെ ഓരോരുത്തർക്കും എന്തുണ്ട്, ഓരോ ഇൻഡിവിജ്വൽ ഐഡന്റിറ്റി ഉണ്ട് അല്ലേ. അതേപോലെയാണ് നമ്മുടെ ജനറ്റിക് ഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത്. സ്പീഷീസ് ഡൈവേഴ്സിറ്റി. 2 മേജർ കാര്യങ്ങളാണ് സ്പീഷീസ് ഡൈവേഴ്സിറ്റിയിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. സ്പീഷീസിന്റെ റിച്ച്നെസ്സും സ്പീഷീസിന്റെ ഈവൺനെസ്സും. എന്താണ് സ്പീഷീസിന്റെ റിച്ച്നെസ് എന്ന് പറയുന്നത്? അവിടെ റെഫർ ചെയ്യുന്നത് എത്രത്തോളം സ്പീഷീസ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. അതായത് അതിന്റെ അബണ്ടൻസോ ഡിസ്ട്രിബ്യൂഷനോ ഒന്നല്ല ഇവിടെ എടുക്കുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബേർഡ്സ് ഉണ്ട്, ആംഫിബിയൻസ് ഉണ്ട്, ഹെർബിവോർസ് ഉണ്ട്, ഇൻസെക്ട്സ് ഉണ്ട്, കാർണിവോർസ് ഉണ്ട്, റെപ്റ്റൈൽസ്, ഇങ്ങനെ പല ടൈപ്പ് ഓഫ് ജീവികളെ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതേസമയം അന്റാർട്ടിക്കയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ ആകെ പെൻഗ്വിൻസും ഫിഷസ് ഒക്കെയാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ ഒരു കേരളം എന്ന് പറയുന്നത് കുറച്ചുകൂടെ സ്പീഷീസ് റിച്ച് ആയിട്ടുള്ള ഒരു ഏരിയ ആണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ എത്രത്തോളം തരത്തിലുള്ള ജീവികൾ, എത്രത്തോളം വെറൈറ്റി ഓഫ് ജീവികളുണ്ടോ അത്രയും സ്പീഷീസ് റിച്ച് ആണ് നമ്മുടെ ആ ഒരു ഏരിയ എന്ന് പറയുന്നത്. ഇനി അടുത്തത് സ്പീഷീസിന്റെ ഈവൺനെസ് ആണ്. എന്താണ് സ്പീഷീസിന്റെ ഈവൺനെസ്? ഇവിടെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എത്രത്തോളം അബണ്ടന്റ് ആയിട്ട് നമുക്ക് സ്പീഷീസിനെ കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഏരിയ നമ്മൾ കൺസിഡർ ചെയ്യുകയാണ്, അവിടെ വൂൾഫ് ഉണ്ട്, ഫോക്സ് ഉണ്ട്, വൈൽഡ് ഡോഗുകൾ ഉണ്ട്. അപ്പോൾ ഈ ഒരു വൂൾഫിന്റെ നമ്പർ 1000ഉം ഫോക്സിന്റെ നമ്പർ 90യും അതുപോലെ ഡോഗിന്റെ നമ്പർ എന്ന് പറയുന്നത് 700 ആണെന്ന് വിചാരിക്കുക. അപ്പോൾ അതൊരു അൺഈവൺ ആയിട്ടുള്ള സ്പീഷീസ് റിച്ച്നെസ് ആണ് കാണിക്കുന്നത്. അതേസമയം നമ്മളൊരു ഏരിയയിൽ നോക്കുമ്പോൾ അവിടുത്തെ ഫോക്സസിന്റെ നമ്പർ നമ്മൾ 1000, അതുപോലെ നമ്മൾ വൂൾഫിന്റെ നമ്പർ 950 അല്ലെങ്കിൽ ഡോഗിന്റെ നമ്പർ 970 എന്നാണ് ഇരിക്കട്ടെ. അങ്ങനെയാണ് നമുക്ക് എന്ത് പറയാം, അത് കുറച്ചും കൂടെ ഈവൺ ആണ്. എല്ലാ സ്പീഷീസും ഒരു അളവിന് അബണ്ടന്റ് ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് അല്ലേ. അപ്പൊ ഇതിനെയാണ് എന്താ പറയുന്നത്, സ്പീഷീസിന്റെ ഈവൺനെസ്. എല്ലാ സ്പീഷീസും ഏകദേശം ഒരു പ്രപ്പോർഷനിൽ, ഏകദേശം അതേ ഒരു ക്വാണ്ടിറ്റിയിൽ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് അല്ലേ. അത്രയും നമ്പറിൽ, അത്രയും അബണ്ടൻസിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം നമ്പറും വെറൈറ്റി ഓഫ് ഇൻഡിവിജ്വൽസും ആണ് ആ ഒരു എക്കോസിസ്റ്റത്തിന്റെ ലെവൽ ഓഫ് ഡൈവേഴ്സിറ്റി തീരുമാനിക്കുന്നത്. വെസ്റ്റേൺ ഗട്ട്സിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ ഗ്രേറ്റർ ആയിട്ടുള്ള ഡൈവേഴ്സിറ്റി ആംഫിബിയൻ സ്പീഷീസിന് കാണാൻ സാധിക്കും വെൻ കമ്പയർഡ് വിത്ത് ദ ഈസ്റ്റേൺ ഗട്ട്സ്. എന്താണ് അതിന്റെ കാരണം? വെസ്റ്റേൺ ഗട്ട്സിലെ ക്ലൈമറ്റ് ആണ് അതിന്റെ മെയിൻ റീസൺ. ആംഫിബിയൻസിന് ഫേവറബിൾ ആയിട്ടുള്ള ഒരു ക്ലൈമറ്റും ഹാബിറ്റാറ്റും ഒക്കെ നമ്മുടെ വെസ്റ്റേൺ ഗട്ട്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഈസ്റ്റേൺ ഗട്ട്സിനെക്കാളും
കൂടുതലായിട്ടുള്ള ഡൈവേഴ്സിറ്റി ഓഫ് ആംഫിബിയൻ സ്പീഷീസ് നമുക്ക് വെസ്റ്റേൺ ഗട്ട്സിൽ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു പോയിന്റ് ഒക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക, കാരണം ഇതൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കും. സ്പീഷീസ് റിച്ച്നെസ് എന്താണ്, ഈവൺനെസ് എന്താണ്, വെസ്റ്റേൺ ഗട്ട്സിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് എങ്ങനെയാണ്, ആംഫിബിയൻസിനെയാണോ കാണുന്നത്, ഈസ്റ്റേൺ ഗട്ട്സിനായിട്ട് കൂടുതലാണോ കുറവാണോ എന്നുള്ളതൊക്കെ ഓർത്ത് വയ്ക്കുക. അപ്രോക്സിമേറ്റ്ലി നമ്മൾ നോക്കുകയാണെങ്കിൽ 181 ആംഫിബിയൻ സ്പീഷീസ് ആണ് നമ്മൾ വെസ്റ്റേൺ ഗട്ട്സിൽ റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. എക്കോളജിക്കൽ ഡൈവേഴ്സിറ്റി. എക്കോളജിക്കൽ ഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത് സ്പീഷീസ് ഡൈവേഴ്സിറ്റിയോടും അതുപോലെ തന്നെ ജനറ്റിക് ഡൈവേഴ്സിറ്റിയോടും റിലേറ്റഡ് ആണ്. ഇന്ത്യയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ എക്കോസിസ്റ്റം ഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത് കുറച്ച് കൂടുതലാണ്. കാരണം എന്താണ്, നമ്മുടെ ഇന്ത്യ വരുന്നത് ട്രോപ്പിക് കൺട്രീസിലാണ്. നമ്മുടെ നോർവേ പോലൊരു രാജ്യത്തിനേക്കാളും കൂടുതലായിട്ട് നമ്മുടെ ഇന്ത്യയിൽ എക്കോസിസ്റ്റത്തിൽ ഡൈവേഴ്സിറ്റീസ് കാണാൻ സാധിക്കും. അപ്പോൾ എക്കോസിസ്റ്റം ഡൈവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ നമ്മുടെ ചുറ്റുപാടുള്ള എല്ലാ സ്പീഷീസും അതുപോലെ ജനറ്റിക്സും ആ ഒരു എക്കോസിസ്റ്റത്തിലുള്ള മൊത്തം ഡൈവേഴ്സിറ്റിനെയാണ് എക്കോളജിക്കൽ ഡൈവേഴ്സിറ്റി എന്നതുകൊണ്ട് റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ നമ്മൾ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് റെയിൻ ഫോറസ്റ്റുകൾ കാണാം, ഡെസേർട്സ് കാണാം, വെറ്റ്ലാൻഡ് കാണാം, മാംഗ്രൂവ്സ്, കോറൽ റീഫ്സ്, എസ്റ്റുറീസ്, ആൽപൈൻ മെഡോസ്, ഇങ്ങനെ പല ടൈപ്പിലുള്ള എക്കോസിസ്റ്റം ബയോംസ് ഒക്കെ നമ്മുടെ ഇന്ത്യയിലുണ്ട് അല്ലേ. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ എക്കോളജിക്കൽ ഡൈവേഴ്സിറ്റിയിൽ അത്രയധികം സമ്പന്നമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. ഇനി ഇന്റർനാഷണൽ യൂണിയൻ ഫോർ കൺസർവേഷൻ ഓഫ് നേച്ചർ ആൻഡ് നാച്ചുറൽ റിസോഴ്സസ്, അതാണ് IUCNന്റെ ഫുൾ ഫോം. അതിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് വരുന്നത് മോർഗിസിലാണ്, സ്വിറ്റ്സർലാൻഡിലാണ്. അവരാണ് റെഡ് ഡാറ്റ ബുക്കൊക്കെ കീപ്പ് ചെയ്യുന്നത്. ത്രെട്ടൻഡ് ആയിട്ടുള്ള സ്പീഷീസ് ഏതൊക്കെയാണ്, വൾണറബിൾ ഏതാണ്, എൻഡേഞ്ചേർഡ് ഏതാണ്, ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡ് എങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ പഠിക്കുന്നത് IUCNന്റെ റെഡ് ഡാറ്റ ബുക്ക് വഴിയായിട്ടാണ് അല്ലേ. അപ്പോൾ ആ ഒരു ഹെഡ്ക്വാർട്ടേഴ്സ് എവിടെയാണെന്നൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക, എക്സാമിന് ചോദിച്ചെന്ന് വരാം കേട്ടോ. അതുപോലെ ഫുൾ ഫോമും മറക്കാതെ ഓർത്ത് വയ്ക്കുക. ഗ്ലോബൽ ബയോഡൈവേഴ്സിറ്റി. അപ്പോൾ അക്കോർഡിംഗ് ടു IUCN ടോട്ടൽ നമ്പർ ഓഫ് പ്ലാന്റ്സ് ആൻഡ് അനിമൽ സ്പീഷീസ് എന്ന് പറയുന്നത് 1.5 മില്യന് കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ഇൻവെന്ററി, നമ്മുടെ എർത്തിനെ നമ്മൾ ഡിവൈഡ് ചെയ്യാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ജോഗ്രഫിയിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും. പോളാർ റീജിയൻസ് ഉണ്ട്, ടെമ്പറേറ്റ് റീജിയൻസ് ഉണ്ട്, അതുപോലെ ട്രോപ്പിക് റീജിയൻസ് ഉണ്ട്. നമ്മുടെ ഇന്ത്യ വരുന്നത് ഒരു ട്രോപ്പിക് റീജിയൻ ആയിട്ടാണ്, ട്രോപ്പിക്കൽ കൺട്രി ആണ് നമ്മുടെ ഇന്ത്യ. അപ്പോൾ ഇന്ത്യയിൽ എന്ന് പറയുമ്പോൾ അത്ര അധികം ഡൈവേഴ്സ് ആണ് അല്ലേ. അതിനേക്കാളും ഡൈവേഴ്സിറ്റി കുറവാണ് നമുക്ക് ടെമ്പറേറ്റ് റീജിയനിൽ കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി പോളാർ പോവാണെങ്കിലോ, പോളാർ റീജിയൻസിൽ അതിലും കുറവാണ് സ്പീഷീസ് ഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം അല്ലേ, പോളാർ അന്റാർട്ടിക്ക പോലൊരു രാജ്യത്തൊക്കെ എത്രത്തോളം സ്പീഷീസ് ഡൈവേഴ്സ് ആണെന്ന് നമുക്കറിയാം. അപ്പോൾ അതിനേക്കാളും പോളാർ റീജിയനിലുള്ള സ്പീഷീസ് ഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത് വളരെ കുറവാണ്. അതിലും കുറച്ച് കൂടുതലാണ് ടെമ്പറേറ്റിൽ, അതിലും വളരെയധികം കൂടുതലാണ് നമ്മുടെ ട്രോപ്പിക്കൽ റീജിയൻസിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈക്വേറ്ററിൽ നിന്ന് പോകും തോറും മേലോട്ട് പോയാൽ അവിടെ സ്പീഷീസ് ഡൈവേഴ്സിറ്റി കുറഞ്ഞു വരികയാണ്, അതുപോലെ താഴത്തോട്ട് പോയാലും സ്പീഷീസ് ഡൈവേഴ്സിറ്റി കുറഞ്ഞു വരികയാണ്. ഏറ്റവും കൂടുതൽ ഡൈവേഴ്സ് ആയിട്ടുള്ള പോർഷൻ എന്ന് പറയുന്നത് നമ്മുടെ ട്രോപ്പിക്കൽ റീജിയൻ ആണ്. അതായത് ഇക്വേറ്ററിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആ ഒരു പോർഷനെയാണ് ട്രോപ്പിക്കൽ റീജിയൻ ആയിട്ട് പറയുന്നത്. അപ്പോൾ റോബർട്ട് മേ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയാണ് ഗ്ലോബൽ സ്പീഷീസ് ഡൈവേഴ്സിറ്റി 7 മില്യണോളം ഉണ്ട് എന്ന് പറഞ്ഞ് കണ്ടുപിടിച്ചത്. ടിൽ നൗ നമ്മൾ റെക്കോർഡ് ചെയ്തിരിക്കുന്ന സ്പീഷീസിൽ നോക്കുകയാണെങ്കിൽ 70% എന്താണ്, അനിമൽസ് ആണ്. ഇതിൽ 70% ആണ് ഇൻസെക്ട്, അതിലും 70% ആണ് നമ്മുടെ ഇൻസെക്ട് കേട്ടോ. അതൊന്ന് ഓർത്ത് വയ്ക്കുക. 70% അനിമൽസ് ആണ്, അതിലും 70% ആണ് നമ്മുടെ ഇൻസെക്ട്. ഇനി പ്ലാന്റ്സിന്റെ നോക്കുകയാണെങ്കിലോ 22% ആണ് നമ്മുടെ എൻറ്റയർ പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്നത്. അതായത് ആൽഗെ, ഫംഗസ്, ബ്രയോഫൈറ്റ്, ജിംനോസ്പേംസ്, ആൻജിയോസ്പേംസ്, ഫ്ലവറിങ് അല്ലാത്തത്, ഫ്ലവറിങ് ആയത്, ബ്രയോഫൈറ്റ്സ് ചെറിയ ചെറിയ പ്ലാന്റ്സ്, ഫംഗസ്, ആൽഗെ അതായത് കടലിലൊക്കെ വളരുന്ന നമ്മുടെ സസ്യങ്ങൾ, ഇതെല്ലാം ഉൾപ്പെട്ടുകൊണ്ട് നമ്മുടെ പ്ലാന്റ്സിന്റെ അക്കൗണ്ട് നോക്കുകയാണെങ്കിൽ അത് 22% ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു പെർസെൻറ്റേജും കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക കേട്ടോ. നമ്മുടെ ഗ്ലോബിൽ നോക്കുകയാണെങ്കിൽ സ്പീഷീസ് ഓഫ് ഫംഗസ് എന്ന് പറയുന്നത് മോർ ദാൻ കമ്പൈൻഡ് നമ്പർ ഓഫ് ഫിഷ്, ആംഫിബിയൻസ്, റെപ്റ്റൈൽസ് ആൻഡ് മാമൽസ് ആണ്. അതായത് ഫിഷസ്, ആംഫിബിയൻസ്, റെപ്റ്റൈൽസ്, മാമൽസ് ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ചാൽ അതിലും കൂടുതലാണ് നമ്മുടെ സ്പീഷീസ് ഓഫ് ഫംഗസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസിൽ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക. ഫംഗസ് എന്ന് പറയുന്നത് നമ്പർ ഓഫ് ഫിഷസ്, ആംഫിബിയൻസ്, റെപ്റ്റൈൽസ് ആൻഡ് മാമൽസിന്റെ കമ്പൈൻഡ് ആണ് എന്ന് പറയുന്നത്, മോർ ദാൻ ദാറ്റ് ആണ് എന്നുള്ളത് ഓർത്ത് വയ്ക്കുക കേട്ടോ. ഇനി പ്രോകാരിയോട്ടിക് സ്പീഷീസ്. പ്രോകാരിയോട്ട് എന്ന് വെച്ചാൽ എന്താണ്, നമ്മൾ സെല്ലിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ പ്രോകാരിയോട്സ് എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് എന്തില്ല, ന്യൂക്ലിയസ് ഇല്ല, സെൽ ഓർഗാനിസിൽ ഒന്നുമില്ല, ബാക്ടീരിയ, ആർക്കിയ പോലുള്ളതൊക്കെ വരുന്നതാണ് നമ്മുടെ പ്രോകാരിയോട്ടിക് സ്പീഷീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു നമ്മൾ എന്തുകൊണ്ടാണ് എസ്റ്റിമേറ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കൺവെൻഷണൽ മെത്തേഡ്സ് ഇൻഅപ്ലിക്കബിൾ ആയി പോവുകയാണ് പ്രോകാരിയോട്സിന്റെ കേസിൽ.
ഇപ്പോൾ കാരണം നമ്മൾ നോക്കുകയാണെങ്കിൽ അത് ഭയങ്കര സഫീഷ്യൻ്റോ അല്ലെങ്കിൽ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു മെത്തേഡ് അല്ല നമ്മുടെ പ്രൊക്കാരിയോട്ടിക് സ്പീഷീസിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ ബാക്ടീരിയ എന്ന് പറയുന്നത് നമുക്ക് എവിടെയും എല്ലായിടത്തും കാണാൻ പറ്റുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഡിസ്ട്രിബ്യൂഷൻ ഭയങ്കര കൂടുതലുമാണ്. ലാർജ് നമ്പർ ഓഫ് സ്പീഷീസ് ഇനിയും അൺഡിസ്കവേർഡ് ആണ്. അതുകൊണ്ട് തന്നെ ഇവരെയൊക്കെ എസ്റ്റിമേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഇവർ എത്ര എണ്ണം ഉണ്ടെന്ന് തിട്ടപ്പെടുത്തുക എന്നുള്ളത് അത്ര അധികം ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഇനി ഇതല്ലാതെ നോൺ കൾച്ചറബിൾ സ്ട്രെയിൻസ് ഉണ്ട്. ചില സ്പീഷീസിനെ ഒന്നും നമുക്ക് കൾച്ചർ ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല നോർമൽ ലബോറട്ടറി കണ്ടീഷൻസിൽ. അതിന് എക്സാമ്പിൾ ആണ് ട്രീപ്പോനീമ പലീഡം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ അധികം ഈ പ്രോകാരിയോട്ടിക് ആയിട്ടുള്ള ഓർഗാനിസത്തിനെ നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്യാത്തത്. ഇനി ഹൈലി ഡൈവേഴ്സ് ആണ്. അതായത് ബയോകെമിക്കൽ ആയിട്ടും മോളിക്കുലർ ബയോളജി ടെക്നിക്സ് ഒക്കെ വെച്ചിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ പല തരത്തിൽ ഡൈവേഴ്സ് ആയിട്ട് പല മ്യൂട്ടേഷൻ സംഭവിച്ചതും പല ടൈപ്പ് ഓഫ് ബാക്ടീരിയനെയും ആർക്കിയനെയും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഹൈലി ഡൈവേഴ്സ് ആയിട്ടുള്ള സ്പീഷീസ് ആണ്. അതുകൊണ്ട് തന്നെ ഇവരെ എസ്റ്റിമേറ്റ് ചെയ്യുക എന്നുള്ളത് അത്ര അധികം ഈസി ടാസ്ക് അല്ല എന്നുള്ളതാണ്. ബയോഡൈവേഴ്സിറ്റി ഇൻ ഇന്ത്യ എന്ന് പറയുന്നത് 12 മെഗാ ബയോഡൈവേഴ്സ് കൺട്രീസ് ഓഫ് ദ വേൾഡിൽ വരുന്ന ഒന്നാണ്. ഏതൊക്കെയാണ് 12 മെഗാ ബയോഡൈവേഴ്സ് കൺട്രി എന്ന് പറയുന്നത്? യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക വരുന്നുണ്ട്, മെക്സിക്കോ, കൊളംബിയ, എക്വാഡോർ, പെറു, വെനുസില, ബ്രസീൽ, ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോൺഗോ, സൗത്ത് ആഫ്രിക്ക, മെഡഗാസ്കർ, ഇന്ത്യ, മലേഷ്യ, ഇന്തോനേഷ്യ, ഫിലിപ്പൈൻസ്, പെപ്പുവ ന്യൂ ഗിനിയ, ചൈന ആൻഡ് ഓസ്ട്രേലിയ ഒക്കെയാണ് നമ്മുടെ 12 മെഗാ ബയോഡൈവേഴ്സ് കൺട്രീസ് ഓഫ് വേൾഡിൽ വരുന്നത്. ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ വേൾഡിൽ തന്നെ ഇന്ത്യയുടെ ലാൻഡ് ഏരിയ എന്ന് പറയുന്നത് വെറും 2.4% ആണ്. പക്ഷേ ഇന്ത്യയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ 8.1% ആണ് അതിലെ ഗ്ലോബൽ സ്പീഷീസ് ബയോഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ 4,500 സ്പീഷീസ് ഓഫ് പ്ലാന്റ്സ് നമ്മൾ ഉണ്ടെന്നാണ് പറയുന്നത്. 90,000 മുതൽ 1 ലാഖിനടുത്ത് അനിമൽസിനെ കാണാൻ സാധിക്കും. ഇനിയും കുറേ സ്പീഷീസിനെ ഡിസ്കവർ ചെയ്യാനും നെയിം ചെയ്യാനും ഒക്കെ ആയിട്ടുണ്ട്. ഇന്ത്യയിൽ പ്രോബബ്ലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മോർ ദാൻ 1 ലാഖ് പ്ലാന്റ്സ് അതുപോലെ 3 ലാഖിന് മേലെ അനിമൽസ് യെറ്റ് ടു ബി ഡിസ്കവേർഡ് ആൻഡ് ഡിസ്ക്രൈബ്ഡ് ആണ് എന്നാണ് പറയുന്നത്. അപ്പം അത്ര അധികം ഇനിയും ഡിസ്കവർ ചെയ്യാൻ നമ്മുടെ ഇന്ത്യയിലുണ്ട് എന്നാണ് പറയുന്നത്. അത്ര അധികം ഡൈവേഴ്സ് ആയിട്ടുള്ള ഒരു കൺട്രിയാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. പാറ്റേൺസ് ഓഫ് ബയോഡൈവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ വേൾഡിനകത്ത് ആൽറ്റിറ്റ്യൂഡ് ലാറ്റിറ്റ്യൂഡ് അനുസരിച്ച് ചേഞ്ച് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. ഫേവറബിൾ ആയിട്ടുള്ള എൻവയോൺമെന്റൽ കണ്ടീഷൻ ആണ് നമ്മുടെ ആ ഒരു എക്കോസിസ്റ്റത്തിനുള്ളത് എന്നുണ്ടെങ്കിൽ അവിടുത്തെ സ്പീഷീസ് എന്തായിരിക്കും? വളരെയധികം കൂടുതലായിരിക്കും. അപ്പോൾ അവിടെ കൂടുതലായിട്ട് ബയോഡൈവേഴ്സ് ആയിട്ട് നമുക്ക് കാണാനും സാധിക്കും. ഇനി ഡിക്രീസ് ഇൻ സ്പീഷീസ് ഡൈവേഴ്സിറ്റി നമുക്ക് കാണാൻ സാധിക്കും ഫ്രം ഇക്വേറ്റർ ടു പോൾ. നമ്മൾ പറഞ്ഞു അല്ലേ, ഇക്വേറ്ററിൽ നിന്ന് പോളിലോട്ട് പോകും തോറും സ്പീഷീസ് ഡൈവേഴ്സിറ്റി കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ട്രോപ്പിക്സിലാണ് കൂടുതൽ സ്പീഷീസ് നമുക്ക് പോളാറിനെയും അതുപോലെ ടെമ്പറേറ്റ് റീജിയൻസിനെയും വെച്ചിട്ട് കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. അതൊരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ കൊളംബിയ ഇക്വേറ്ററിന് അടുത്താണ്. അവിടെ നമുക്ക് 1400ഓളം സ്പീഷീസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ ന്യൂയോർക്കിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ 100 സ്പീഷീസ് ഒക്കെ നമുക്ക് കാണുന്നത്. ഇനി ഗ്രീൻലാൻഡിലോട്ട് പോയി നോക്കുകയാണെങ്കിലോ അവിടെയാണെങ്കിൽ നമുക്ക് 56ഓളം സ്പീഷീസെ കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. ഇനി ഇന്ത്യ നമ്മുടെ ഇക്വേറ്ററിന് അടുത്തുള്ള പോർഷനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വരുന്നത് 1200ഓളം സ്പീഷീസ് ആണ്. ഇനി നമ്പർ ഓഫ് സ്പീഷീസ് ഓഫ് വാസ്കുലർ പ്ലാന്റ്സ് ഇൻ ട്രോപ്പിക്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ അത് 10 ടൈംസ് ആണെന്നാണ് പറയുന്നത്. എത്രയാണ്? 10 ടൈംസ് ആണ് മോർ ദാൻ ദാറ്റ് ഓഫ് ടെമ്പറേറ്റ് ഫോറസ്റ്റ്. അപ്പോൾ ഈ ഒരു പോയിന്റ് ഒക്കെ ഒന്ന് ഓർത്ത് വയ്ക്കാൻ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസിൽ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. 10 ടൈംസ് മോർ ആണ് ദെൻ ദാറ്റ് ഓഫ് ദ ടെമ്പറേറ്റ് ഫോറസ്റ്റ്. അപ്പോൾ NCERT-യിലുള്ള ഓരോ ലൈനും ചിലതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ചോദ്യം ചോദിക്കാവുന്നതാണ്. നമ്മൾ വിചാരിക്കുന്നതിനകത്തൊന്നും ചോദിക്കത്തില്ലെന്ന്, പക്ഷേ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇത്രയുള്ള സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഓർത്ത് വയ്ക്കുക. പ്രത്യേകിച്ച് ബയോഡൈവേഴ്സിറ്റിയുടെ ചാപ്റ്ററിൽ ഇതൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക കേട്ടോ. ഇനി ആമസോണിയൻ റെയിൻ ഫോറസ്റ്റ് ആണ്. സൗത്ത് അമേരിക്കയിലാണ് ആമസോണിയൻ റെയിൻ ഫോറസ്റ്റ് ഉള്ളത്. അവിടെയാണ് ഏറ്റവും കൂടുതൽ ബയോഡൈവേഴ്സിറ്റി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെറുതെ ഒന്ന് വായിച്ചു വയ്ക്കുക കേട്ടോ. ട്രോപ്പിക്കൽ റീജിയൻസിൻ്റെയും ടെമ്പറേറ്റ് റീജിയൻസിൻ്റെയും ബേസിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ട്രോപ്പിക്കൽ റീജിയനിൽ സ്പീസിയേഷൻ്റെ കാര്യത്തിലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ എവല്യൂഷണറി ടൈം എന്ന് പറയുന്നത് അവർക്ക് വളരെയധികം കൂടുതലാണ്. കാരണം ഈ ഒരു സ്പേസ് എന്ന് പറയുന്നത് അത്രയധികം ഡിസ്റ്റർബ്ഡ് അല്ലായിരുന്നു. നല്ല രീതിയിൽ എവല്യൂഷണറി ടൈം കിട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ സ്പീഷീസ് ഡൈവേഴ്സിഫിക്കേഷൻ അത്രയധികം പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലാണ് അവരുടെ ഒരു ക്ലൈമറ്റും കണ്ടീഷനും ഒക്കെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ
അത് ബെറ്റർ ഡൈവേഴ്സിറ്റിക്ക് കാരണമായി എന്നുള്ളതാണ്. അടുത്തത് ടെമ്പറേച്ചറിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അതേസമയം ഗ്ലേസിയേഷൻസ് ഒക്കെ നമ്മൾ ഐസിന്റെ മൂവ്മെന്റിനെയാണ് ഗ്ലേസിയേഷൻ എന്ന് പ്രത്യേകമായിട്ട് പറയുന്നത്. അപ്പം നിങ്ങൾ ഈ ഐസ് ഏജ് മൂവീസ് ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം ഗ്ലേസിയേഷൻ എന്താണ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്ര നല്ലൊരു ക്ലൈമറ്റോ അല്ലെങ്കിൽ ക്ലൈമറ്റ് എന്ന് പറയുന്നതിനേക്കാളും ആ ഒരു കണ്ടീഷൻ അത്രയധികം ഫേവറബിൾ അല്ലാത്തത് കൊണ്ട് തന്നെ അവിടെ സ്പീഷീസ് ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറയുന്നത് ലെസ് ടൈമേ അവർക്ക് അവിടെ ലഭിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അത്ര അധികം സ്പീഷീസ് ഡൈവേഴ്സിറ്റി ഇല്ലാതെ പോയി എന്നുള്ളതാണ്. ഇനി ക്ലൈമറ്റ് കണ്ടീഷന്റെ കാര്യത്തിൽ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ട്രോപ്പിക്കൽ റീജിയനിൽ നോക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് കുറച്ച് കോൺസ്റ്റന്റ് ആണ്, സീസൺ എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ അവിടുത്തെ ഒരു ടെമ്പറേച്ചർ റേഞ്ച് നോക്കുകയാണെങ്കിൽ 20°C മുതൽ 25°C ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ത്രൂ ഔട്ട് ദ ഇയർ കുറച്ചൊരു വാം ക്ലൈമറ്റ് ആണ് നമ്മുടെ ട്രോപ്പിക്കൽ റീജിയൻസിലുള്ളത്. അതേസമയം ടെമ്പറേറ്റ് റീജിയൻസിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെസ് കോൺസ്റ്റന്റ് ആണ്, ലെസ് പ്രെഡിക്റ്റബിൾ ആണ്. തോന്നുന്ന പോലെയാണ് അവിടുത്തെ ഒരു ക്ലൈമറ്റ് ഒക്കെ എന്ന് പറയുന്നത്. സമ്മർ എന്ന് പറയുന്നത് വേറൊരു ടൈപ്പ് ഓഫ് ടെമ്പറേച്ചർ ആണ്. വിന്റർ എന്ന് പറയുമ്പോൾ ഭയങ്കര കോൾഡ് ആണ്. അതുകൊണ്ട് തന്നെ ഒരു കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ ഒന്നും അവിടെ മെയിൻറ്റെയിൻഡ് ആവുന്നില്ല. അതുകൊണ്ട് തന്നെ ക്ലൈമറ്റിക് കണ്ടീഷൻസും നമ്മുടെ ടെമ്പറേറ്റ് റീജിയൻസിന് അത്ര അധികം ഫേവറബിൾ ആയി പോയില്ല. അതുകൊണ്ട് തന്നെ സ്പീഷീസ് ഡൈവേഴ്സിറ്റി പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിൽ പ്രത്യേകിച്ചൊന്നും നമ്മുടെ ടെമ്പറേറ്റ് റീജിയൻസിൽ ഇല്ലെന്ന് തന്നെ പറയാം, കുറവാണ് എന്ന് പറയാം. ഇനി സോളാർ റേഡിയേഷൻ ആണ് മറ്റൊരു ഫാക്ടർ എന്ന് പറയുന്നത്. ട്രോപ്പിക്കൽ റീജിയനിൽ നോക്കുകയാണെങ്കിൽ സോളാർ റേഡിയേഷൻസ് നല്ല രീതിയിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ പ്രൊഡക്ടിവിറ്റി കൂടുതലാണ്. ഫോട്ടോസിന്തസിസ് പോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് കുറച്ചും കൂടെ ഫേവറബിൾ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് നമ്മുടെ ട്രോപ്പിക്കൽ റീജിയനിൽ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്പീഷീസ് വളരാനും അവർക്ക് ഫുഡിനും അതുപോലെ ഷെൽട്ടറിനും ഉള്ള എല്ലാതരം ഫെസിലിറ്റീസും ട്രോപ്പിക്കൽ റീജിയൻസിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതേസമയം ടെമ്പറേറ്റ് റീജിയൻസിൽ നോക്കുകയാണെങ്കിലോ കമ്പാരിറ്റീവ്ലി ലെസ് ആയിട്ടുള്ള സോളാർ റേഡിയേഷൻ ആണ് അവിടെ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലെസ് പ്രൊഡക്ടിവിറ്റി ആണ്, ലെസ് സ്പീഷീസ് ഡൈവേഴ്സിറ്റിയും ആണ് ഈ ടെമ്പറേറ്റ് റീജിയൻസിൽ നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളൂ. സ്പീഷീസ് ഏരിയ റിലേഷൻഷിപ്പ്. അലക്സാണ്ടർ വൺ ഹംബോൾട്ട് ആണ് ഒരു റീജിയനിൽ അയാൾ നോക്കിയപ്പോൾ സ്പീഷീസ് റിച്ച്നെസ് എന്ന് പറയുന്നത് എക്സ്പ്ലോർഡ് ഏരിയ കൂടുതലാവും തോറും അവിടെ സ്പീഷീസ് റിച്ച്നെസ് കൂടുതലാവുന്നുണ്ട്, പക്ഷേ ഒരു ലിമിറ്റ് വരെ അത് കൂടുന്നുള്ളൂ എന്ന് ഒബ്സർവ് ചെയ്തത് അലക്സാണ്ടർ വൺ ഹംബോൾട്ട് ആണ്. ഇനി ഈ ഒരു റിലേഷൻഷിപ്പിനെ അദ്ദേഹം ഡിഫൈൻ ചെയ്തത് റെക്ടാങ്കുലർ ഹൈപ്പർബോള ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ്, അതായത് നമ്മുടെ സ്പീഷീസ് റിച്ച്നെസ്സും ഏരിയയും തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ നമുക്കൊരു ഇക്വേഷൻ വെച്ച് റെപ്രസെന്റ് ചെയ്യാം. ആ ഒരു ഇക്വേഷൻ ആണ് log s = log c plus z log a എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലെ s എന്ന് പറയുന്നത് സ്പീഷീസ് റിച്ച്നെസ് ആണ്, z എന്ന് പറയുന്നത് സ്ലോപ്പ് ഓഫ് ദ ലൈൻ ആണ്, a ഏരിയ ആണ്, c എന്ന് പറയുന്നത് y ഇന്റർസെപ്റ്റ് ആണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊന്ന് ഓർത്ത് വെക്കുക. ആരാണ് ഇത്തരത്തിലൊരു പ്രഡിക്ഷൻ നടത്തിയത്? അയാൾ പറയുന്നത് പ്രകാരം സ്പീഷീസ് റിച്ച്നെസ്സും ഏരിയയും തമ്മിൽ റിലേഷനെ അയാൾ ഡിഫൈൻ ചെയ്യുന്നത് ഒരു റെക്ടാങ്കുലർ ഹൈപ്പർബോള ആയിട്ടാണ് എന്നുള്ളതും ഓർത്ത് വെക്കുക കേട്ടോ. ഇമ്പോർട്ടൻസ് ഓഫ് സ്പീഷീസ് ഡൈവേഴ്സിറ്റി ടു ദി എക്കോസിസ്റ്റം. എക്കോളജിസ്റ്റ് ബിലീവ് ചെയ്യുന്നത് പ്രകാരം കൂടുതൽ സ്പീഷീസ് ഉണ്ടെങ്കിൽ കൂടുതൽ സ്റ്റേബിൾ ആയിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റീനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വേരിയേഷൻസ് എന്ന് പറയുന്നത് അധികമൊന്നും ഉണ്ടായിരിക്കില്ല. ഇനി അവർ റെസിസ്റ്റന്റ് ആയിരിക്കും അല്ലെങ്കിൽ റിസൈലന്റ് ആയിരിക്കും. അതായത് ആ ഒരു സീസണൽ ഡിസ്റ്റർബൻസസിനോടോ അല്ലെങ്കിൽ ആ ഒരു ക്ലൈമറ്റിക് കണ്ടീഷൻസിനോടോ ഒന്നല്ലെങ്കിൽ അവർ റെസിസ്റ്റ് ചെയ്ത് പോകുന്നവരായിരിക്കും അല്ലെങ്കിൽ അതിനോട് ഒത്തുപോകുന്നവരായിരിക്കും. ഇനി ഇതെല്ലാം എന്നുണ്ടെങ്കിൽ വേറൊരു കണ്ടീഷൻ പറയുകയാണെങ്കിൽ ഏലിയൻ സ്പീഷീസ് ഉണ്ട്, അതായത് പുറം നാട്ടിൽ നിന്നൊക്കെ വരുന്ന എക്സോട്ടിക് ആയിട്ടുള്ള സ്പീഷീസ്, അതിന്റെ കടന്നുകയറ്റം മൂലം ഇവർക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളോട് ഇവർ റെസിസ്റ്റന്റ് ആയി നിൽക്കുന്നതും കാണാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് ഒരു സ്റ്റേബിൾ കമ്മ്യൂണിറ്റി ഉണ്ടായിരിക്കുക. അപ്പോൾ ഒരു ഡേവിഡ് ടിൽമാൻ എന്ന് പറയുന്ന വ്യക്തി ഔട്ട്ഡോർ പ്ലോട്ട്സിൽ ഇത് നിരീക്ഷിച്ചപ്പോൾ, അതായത് കൂടുതൽ സ്പീഷീസ് ഉള്ള ഒരു പ്ലോട്ടിൽ അയാൾ നോക്കിയപ്പോൾ അവിടെ ഇയർ ടു ഇയർ വേരിയേഷൻസ് എന്ന് പറയുന്നത് വളരെയധികം കുറവായിരുന്നു. ആൻഡ് അത് മാത്രമല്ല അവിടെ ഡൈവേഴ്സിറ്റി കൂടുതലായിട്ട് കാണാൻ സാധിച്ചു. അതുപോലെ പ്രൊഡക്ടിവിറ്റിയും വളരെയധികം കൂടുതലായിരുന്നു. സ്പീഷീസ് റിച്ച്നെസ്സും അതുപോലെ തന്നെ ഡൈവേഴ്സിറ്റിയും എക്കോസിസ്റ്റത്തിന്റെ ഹെൽത്തിനെ ഫേവർ ചെയ്യുന്ന രണ്ട് ഫാക്ടേഴ്സ് ആണ്. അത് മാത്രമല്ല നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹ്യൂമൻ റേസ്, നമ്മുടെ എർത്തിലുള്ള ഹ്യൂമൻ റേസ്, നമ്മുടെ എക്സിസ്റ്റൻസിന്റെയും സർവൈവലിന്റെയും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകം കൂടിയാണ് സ്പീഷീസിന്റെ റിച്ച്നെസ്സും അതുപോലെ ഡൈവേഴ്സിറ്റിയും എന്ന് പറയുന്നത്. Loss of biodiversity. Colonization of tropical specific islands by human beings. Extinction ഒരുപാടധികം കാരണമായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ 2000 സ്പീഷീസ് ഓഫ് നേറ്റീവ് ബേർഡ്സിന് അധികം എക്സ്റ്റെൻഡ് ആയിട്ട് പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ IUCNന്റെ റെഡ് ലിസ്റ്റ് പ്രകാരം നമ്മൾ നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് 500 ഇയേഴ്സിൽ ഒരുപാടധികം ഇൻവെർട്ടിബ്രേറ്റ്സ്, വെർട്ടിബ്രേറ്റ്സ്, പ്ലാന്റ്സ് ഒക്കെ എക്സ്റ്റെൻഡ് ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി അനിമൽസിന്റെ കേസ് നോക്കുകയാണെങ്കിൽ സ്റ്റീലർ സീ കൗ, ഡോഡോ, തൈലാസിൻ, അതുപോലെ ക്വാഗ, 3 സബ്സ്പീഷീസ്, ടൈഗറിന്റെ 3 സബ്സ്പീഷീസ്, ബാലി, ജവാൻ, കാസ്പിയൻ ഒക്കെ എന്തായിട്ടുണ്ട്, അതൊക്കെ എക്സ്റ്റെൻഡ് ആയിട്ട് പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
27ഓളം സ്പീഷീസ് ആണ് ലാസ്റ്റ് 25 ഇയേഴ്സ് ആയിട്ട് എക്സ്റ്റെൻഡ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആംഫീബിയൻസ് മോർ ചാൻസ് ആണ് നമ്മൾ എക്സ്റ്റെൻഷൻസിന് കാണുന്നത്. ആംഫീബിയൻസ് എന്ന് പറയുമ്പോൾ കരയിലും വെള്ളത്തിലും ഒക്കെ ജീവിക്കുന്ന നമ്മുടെ തവള പോലുള്ള ജീവികൾ. അപ്പോൾ ഇവരുടെ ചാൻസസ് എന്ന് പറയുന്നത് വളരെയധികം കൂടുതലാണ്. ഇനി അറ്റ് പ്രസന്റ് നമ്മൾ പെർസെൻറ്റേജ് നോക്കുകയാണെങ്കിൽ 31% ഫ്ലവറിംഗ് അല്ലാത്ത പ്ലാന്റ്സിന്റെ ജിംനോസ്പേംസിന്റെ എക്സ്റ്റൻഷൻ ചാൻസസ് ഉണ്ട്. 32% ആംഫീബിയൻസിന്റെ ത്രെട്ടിന് ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല ബേർഡ്സിന്റെ സ്പീഷീസിൽ നോക്കുകയാണെങ്കിൽ 12% ആണ് വരുന്നത്. മാമൽസിൽ അത് 23% ആണ് ത്രെട്ട് ഫേസ് ചെയ്യുന്നത്. ഇനി എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത് പെട്ടെന്ന് നടക്കുന്ന ഒരു പ്രോസസ്സ് ഒന്നല്ല. പക്ഷേ ഇന്ന് ഹ്യൂമൻ ആക്ടിവിറ്റീസ് കാരണം 100 to 1000 ടൈംസ് ഫാസ്റ്റർ ആയിട്ടാണ് എക്സ്റ്റൻഷൻ പൊക്കോണ്ടിരിക്കുന്നത്. ഇനി എന്താണ് ലോസ് ഓഫ് ബയോഡൈവേഴ്സിറ്റിക്ക് കാരണമായിക്കൊണ്ടിരിക്കുന്നത്? പ്ലാന്റിന്റെ പ്രൊഡക്ഷനിൽ ഉണ്ടാവുന്ന കുറവ്, ഡിക്രീസ്. ഫോട്ടോസിന്തസിസ് ഒക്കെ നടന്നിട്ട് വേണം നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ നടന്നു പോകാനായിട്ട്. അതുകൊണ്ട് തന്നെ പ്ലാന്റ് പ്രൊഡക്ഷനിൽ ഡിക്രീസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ലോസ് ഓഫ് ബയോഡൈവേഴ്സിറ്റിക്ക് കാരണമാവുന്നുണ്ട്. ഇനി ഇതല്ലാതെ എൻവയോൺമെന്റിൽ എന്തെങ്കിലും തരത്തിലുള്ള ഡിസ്റ്റർബൻസസ് വന്നു കഴിഞ്ഞാൽ അത് റെസിസ്റ്റന്റ് ആയിട്ട് നിൽക്കാൻ സാധിക്കാത്തവർക്ക് എക്സിസ്റ്റൻസ് എന്ന് പറയുന്നത് വളരെയധികം നമുക്ക് ഒരു ത്രാസിൽ വെക്കേണ്ട കാര്യമാണ്. കാരണം എക്സിസ്റ്റൻസ് എന്ന് പറയുന്നത് റെസിസ്റ്റന്റ് ആയിട്ട് കേപ്പബിൾ ആയിട്ട് നിൽക്കുന്നവർക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോവേർഡ് റെസിസ്റ്റൻസും അതിനൊരു ഫാക്ടറാണ്. ഇനി ഇൻക്രീസ്ഡ് ആയിട്ടുള്ള വേരിയബിലിറ്റി, എക്കോസിസ്റ്റത്തിൽ വേരിയബിലിറ്റി വളരെയധികം കൂടുതലാണ്. പെസ്റ്റ് അതുപോലെ നമ്മൾ കണ്ടിട്ടില്ലേ വേരിയബിൾസ് വരുന്നുണ്ട്. കോവിഡിൻ്റെ ഒക്കെ വേരിയബിൾസ് ആണ് നമുക്ക് കാണാൻ മോഡിഫിക്കേഷൻസും മ്യൂട്ടേഷൻസും ഒക്കെ സംഭവിക്കും അല്ലേ. അപ്പോൾ ഇൻക്രീസ്ഡ് ആയിട്ടുള്ള വേരിയബിലിറ്റി ഉണ്ടെങ്കിലും അതും ബയോഡൈവേഴ്സിറ്റിയുടെ ലോസിന്, നഷ്ടമാവുന്നത്, അതായത് ആ സ്പീഷീസ് ഇല്ലാതായി പോകുന്നതിന് കാരണമാകുന്നുണ്ട്. ഇനി ബയോഡൈവേഴ്സിറ്റി ലോസ് ആവാനുള്ള കാരണങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഹാബിറ്റാറ്റിന്റെ ലോസും അതുപോലെ ഫ്രാഗ്മെന്റേഷനും ഇതിനെ എഫക്ട് ചെയ്യുന്ന വലിയൊരു ഫാക്ടറാണ്. അതൊരു പ്രൈമറി കോസ് ആയിട്ട് തന്നെ പറയാനായിട്ട് സാധിക്കും. ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റ് ഇനീഷ്യലി നോക്കുകയാണെങ്കിൽ 14% ഓഫ് ലാൻഡ് സർഫസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് വെറും 6% ആണ് എന്നുള്ളതാണ്. ഇതല്ലാതെ ആമസോൺ കാടുകൾ എന്ന് പറയുന്നത് നമ്മുടെ പ്ലാനറ്റിന്റെ ലെങ്ത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ സോയാബീൻ്റെയും അതുപോലെ കൃഷി സംബന്ധമായിട്ട് അവർ ക്ലിയർ ചെയ്തത് കൊണ്ട് തന്നെ അവിടെ കുറേ അധികം സ്പീഷീസിന് എക്സ്റ്റിങ്ഷൻ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഡീഗ്രഡേഷൻ ഓഫ് ഹാബിറ്റാറ്റ് പൊല്യൂഷൻ കാരണം ഉണ്ടായാലും അതുപോലെ ഇതുപോലെ എന്തെങ്കിലും ക്ലിയർ ചെയ്തിട്ടുണ്ടായാലും അവിടെ ഒരുപാടധികം സ്പീഷീസിന്റെ സർവൈവലിനെ അത് എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഒരു ലാർജ് ആയിട്ടുള്ള ഒരു ഹാബിറ്റാറ്റ് ഫ്രാഗ്മെന്റഡ് ആയിട്ട് നമ്മൾ പൊട്ടിച്ച് നമ്മൾ ഓരോ പാർട്ടായിട്ട് മാറുമ്പോൾ അവിടെ ചില അനിമൽസിന് വലിയ ടെറിട്ടറീസ് വേണ്ടതായിട്ടുള്ള അനിമൽസ് ഉണ്ട്. അതായത് അവരുടെ ആ ഒരു സ്പേസ് എന്ന് പറയുന്നത് വലുതായിരിക്കാം. അങ്ങനെയുള്ള സ്പീഷീസ് ഉണ്ട്. അതുപോലെ ചില മൈഗ്രേറ്ററി ഹാബിറ്റ്സ് ഉള്ള ചില സ്പീഷീസ് ഉണ്ട്. അവരൊക്കെ എന്താവും ഒരുപാടധികം എഫക്റ്റഡ് ആവുന്നുണ്ട് ഈ ഒരു കേസിൽ. അപ്പോൾ പതിയെ അവരുടെ എക്സ്റ്റൻഷനും കാരണമാകാം എന്നാണ് പറയുന്നത്. അടുത്തത് ഓവർ എക്സ്പ്ലോയിറ്റേഷൻ ആണ്. നമ്മുടെ നേച്ചറിൽ മനുഷ്യൻ ഒരുപാടധികം എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ട് നമ്മുടെ നാച്ചുറൽ റിസോഴ്സസിനെയൊക്കെ ബുദ്ധിമുട്ടാക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ അത് കാരണം കൊണ്ടൊക്കെ തന്നെ ചില സ്പീഷീസ് ഒക്കെ എക്സ്റ്റെൻഡ് ആയിട്ട് പോവാറുണ്ട്. അതിന് എക്സാമ്പിൾ ആണ് സ്റ്റീലർ സീ കൗ, പാസഞ്ചർ പീജിയൻ, കുറെ മറൈൻ ഫിഷസ് എന്നൊക്കെ പറയുന്നത്. ഇനി മറ്റൊന്നാണ് ഇൻവാഷൻ ഓഫ് ഏലിയൻ സ്പീഷീസ്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഫോറിൻ ആയിട്ട് നമ്മൾ വേറെ ഏതെങ്കിലും രാജ്യത്ത് നിന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള സ്പീഷീസ് അത് ഇവിടെ നമ്മുടെ നാട്ടിൽ വന്ന് അത് ഓവർ പോപ്പുലേറ്റഡ് ആവുകയും അത് ഭയങ്കരമായിട്ട് അങ്ങോട്ട് വളരുകയും ചെയ്യും. അപ്പോൾ അതുവഴിയായിട്ട് നമ്മുടെ നാട്ടിലുള്ള നേറ്റീവ് സ്പീഷീസ് അവരുടെ ആ ഒരു സർവൈവലിനെയൊക്കെ അത് എഫക്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതിനൊരു എക്സാമ്പിൾ ആണ് നൈൽ പെർച്ച് എന്ന് പറയുന്നത്. നൈൽ പെർച്ച് ലേക്ക് വിക്ടോറിയനകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ അത് അവിടെ എൻഡമിക് ആയിട്ട്, അതായത് അവിടെ മാത്രം കാണാൻ സാധിച്ചിട്ടുള്ള ഒരു ഫിഷാണ് സിസിൽഡ് ഫിഷ് എന്ന് പറയുന്നത്. ഈ സിസിൽഡ് ഫിഷിന്റെ ഒരു എക്സ്റ്റൻഷന് കാരണമാണ് ചെയ്തത്. അതുപോലെ എക്സോട്ടിക് ആയിട്ടുള്ള സ്പീഷീസ് ആണ് പാർത്തീനിയം, ലെൻഡാന, ഐക്കോർണിയ എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കുളവാഴ എന്നൊക്കെ പറയും. അപ്പോൾ ഇത് ഐക്കോർണിയ എന്ന് പറയുന്നതിന്. അപ്പോൾ ഐക്കോർണിയ ഒക്കെ ഒരുപാടധികം ഡെൻസ്ലി പോപ്പുലേറ്റഡ് ആവുന്ന ഒരു സസ്യമാണ്. അതുകൊണ്ട് ഇത് അക്വാട്ടിക് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ എൻവയോൺമെന്റിലുള്ള മറ്റ് സ്പീഷീസ് അതുപോലെ അവിടുത്തെ ഫിഷസിന്റെ ഒക്കെ ഓക്സിജനെ മൊത്തത്തിൽ അതങ്ങ് കൺസ്യൂം ചെയ്യുകയും ഇവരുടെ സർവൈവലിനായിരിക്കും ഇവർ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള സ്പീഷീസിന്റെ സർവൈവലിന് വേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവർ എടുത്തു കളയും. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവരുടെ നേറ്റീവ് ആയിട്ടുള്ള സ്പീഷീസിന്റെ ഒക്കെ സർവൈവലിന് അത് എഫക്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും.
ഇൻവാസീവ് ആയിട്ടുള്ള സ്പീഷീസിന് മറ്റൊരു എക്സാമ്പിൾ ആണ് ആഫ്രിക്കൻ കാറ്റ്ഫിഷ്. ആഫ്രിക്കൻ കാറ്റ്ഫിഷിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ അക്വാകൾച്ചർ പർപ്പസസിന് വേണ്ടിയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ അത് മറ്റ് ഇൻഡിജിയസ് ആയിട്ടുള്ള കാറ്റ്ഫിഷിന് അതൊരു ത്രെട്ട് ആയിട്ട് മാറുകയാണ് ചെയ്തത്. ഇനി മറ്റൊന്നാണ് കോ എക്സ്റ്റൻഷൻ. എന്താണ് കോ എക്സ്റ്റൻഷൻ? കോ എക്സ്റ്റൻഷൻ എന്ന് പറയുമ്പോൾ ചില സ്പീഷീസിന് മറ്റൊരു സ്പീഷീസുമായിട്ട് ഒരു മ്യൂച്വലിസ്റ്റിക് ആയിട്ടുള്ള ഒരു റിലേഷൻ ഉണ്ടാവും. ആ ഒരു റിലേഷൻ ഉള്ള സമയത്ത് ഒരാൾ എക്സ്റ്റെൻഡ് ആയാൽ തന്നെ അത് മറ്റൊരാളുടെ ജീവനും അത് ഹാനിയായിട്ട് മാറുന്നതായിട്ട് കാണാം. അപ്പോൾ ചില സ്പീഷീസ് ഉണ്ടാവും അല്ലെ, ചില സ്പീഷീസ് ഓഫ് ഫിഷസ് ഉണ്ടാവും. അപ്പോൾ അത് എക്സ്റ്റിൻക്റ്റ് ആയി പോയി കഴിഞ്ഞാൽ അതിനെ ഫീഡ് ചെയ്യുന്ന അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പാരസൈറ്റും എന്താവും അതേ സമയത്ത് എക്സ്റ്റിൻക്റ്റ് ആയിട്ട് പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതേപോലെ തന്നെയാണ് പ്ലാന്റ് പോളിനേറ്റർ മ്യൂച്വലിസം. പ്ലാന്റും അതുപോലെ അതിനെ പോളിനേറ്റ് ചെയ്യുന്ന ആ ഒരു ജീവിയും എന്ന് പറയുമ്പോൾ അവർ രണ്ടുപേരും കോ ഇവോൾവ് ആയിരിക്കും. പ്ലാന്റിൽ എങ്ങനെയാണോ മോഡിഫിക്കേഷൻസ് അതേപോലെ പോളിനേറ്റർക്കും മോഡിഫിക്കേഷൻസ് സംഭവിച്ചിട്ടുണ്ടാവും. ഇവരും ഒരാൾ എക്സ്റ്റെൻഡ് ആയി കഴിഞ്ഞാൽ അതേപോലെ അതിന്റെ പോളിനേറ്ററും എക്സ്റ്റെൻഡ് ആയി പോകുന്ന സിറ്റുവേഷൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കാറുണ്ട്. ഇനി നമ്മൾ നോക്കുന്നത് മാസ് എക്സ്റ്റിൻഷനെ കുറിച്ചാണ്. എന്താണ് മാസ് എക്സ്റ്റിൻഷൻ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്? സ്പീഷീസ് ഇവിടെ എക്സ്റ്റെൻഡ് ആയി പോകുന്നത് ഒരു ഫാസ്റ്റർ റേറ്റിലാണ്. ഒരു ഷോർട്ട് ജിയോളജിക്കൽ പീരീഡ് ഓഫ് ടൈമിൽ ഫാസ്റ്റർ റേറ്റിലാണ് സ്പീഷീസ് എക്സ്റ്റെൻഡ് ആവുന്നത്. അറ്റ് പ്രസന്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ 6th മാസ് എക്സ്റ്റിൻഷൻ ആണ് ഇപ്പോൾ വരാനായിട്ട് പോകുന്നത്. അതിനെയാണ് ആന്ത്രോപോസിൻ എക്സ്റ്റൻഷൻ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നത്. ഇനി പാസ്റ്റിൽ 5 എക്സ്റ്റൻഷൻസ് ആണ് നടന്നിരിക്കുന്നത്. അതിലൊന്നാണ് ഓർഡോവീഷ്യൻ സിലൂറിയൻ എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത്. ഇവിടെ ചെറിയ മറൈൻ അനിമൽസ് ആണ് എക്സ്റ്റെൻഡ് ആയിട്ട് പോയിരിക്കുന്നത്. അടുത്തതാണ് ഡിവോണിയൻ എക്സ്റ്റൻഷൻ. ഈ ഒരു പീരീഡിൽ എക്സ്റ്റൻഷൻ സംഭവിച്ചിരിക്കുന്നത് ട്രോപ്പിക്കൽ മറൈൻ സ്പീഷീസിൻ്റെയാണ്. ഇനി പെർമിയൻ ട്രയാസിക് എക്സ്റ്റൻഷൻ. ഇവിടെ ഇതൊരു ലാർജസ്റ്റ് മാസ് എക്സ്റ്റൻഷൻ ആണ്. ഇവിടെ വെർട്ടിബ്രേറ്റ്സ് ഒക്കെയാണ് വൈപ്ഡ് ഔട്ട് ആയിട്ട് പോയിട്ടുള്ളത്. അതാണ് ഇല്ലാതായിട്ട് പോയിട്ടുള്ളത്. കാലം ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. 250 മില്യൺ ഇയേഴ്സ് എഗോ ആണ് പെർമിയൻ ട്രയാസിക് എക്സ്റ്റൻഷൻ നടന്നിരിക്കുന്നത്. ഇനി ട്രയാസിക് ജുറാസിക് എക്സ്റ്റൻഷൻ അത് 210 മില്യൺ ഇയേഴ്സ് എഗോ ആണ് നടന്നിരിക്കുന്നത്. ഇവിടെ ന്യൂമറസ് സ്പീഷീസ് ഓഫ് വെർട്ടിബ്രേറ്റ്സ് മരണപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഡൈനോസേഴ്സ് ഒക്കെ ഫ്ലറിഷ് ചെയ്യാനുള്ള ഒരു ചാൻസ് ആയി മാറിയതും ഈ ട്രയാസിക് ജുറാസിക് എക്സ്റ്റൻഷൻ പീരീഡിലാണ്. ഇനി ക്രെറ്റേഷ്യസ് അതുപോലെ ടെർഷ്യറി എക്സ്റ്റൻഷൻ അല്ലെങ്കിൽ KT എക്സ്റ്റൻഷൻ എന്ന് പറയും. അപ്പോൾ ഇത് 65 മില്യൺ ഇയേഴ്സ് എഗോ ആണ് നടന്നിരിക്കുന്നത്. പറക്കാത്ത ഡൈനോസർ, നോൺ ഏവിയൻ ആയിട്ടുള്ള ഡൈനോസേഴ്സ്, മറ്റ് അനിമൽസ് ഒക്കെ, പ്ലാന്റ്സ് ഇതൊക്കെ എക്സ്റ്റെൻഡ് ആയത് ഈ ഒരു പീരീഡ് ഓഫ് ടൈമിലാണ്. ഓക്കെ. കൺസർവേഷൻ ഓഫ് ബയോഡൈവേഴ്സിറ്റി. എന്തിനാണ് നമ്മൾ ബയോഡൈവേഴ്സിറ്റിയെ കൺസർവ് ചെയ്യേണ്ടത്? അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ഹ്യൂമൻസിൻ്റെ എക്കണോമിക് ബെനിഫിറ്റിനെയൊക്കെ നമ്മളൊന്ന് ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ട് നമ്മളിവരെ കൺസർവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. രണ്ടാമതായിട്ടുള്ളത് ഇപ്പോൾ നമ്മൾ എക്കണോമിക് ബെനിഫിറ്റ് എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്? എക്കണോമിക് ബെനിഫിറ്റ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ജയന്റ് പാൻഡയുള്ള ഒരു വൈൽഡ് ലൈഫ് സാങ്ച്വറി അല്ലെങ്കിൽ നമ്മുടെ ടൈഗർ അതൊക്കെ കാണാനായിട്ട് ആൾക്കാർ വരും അല്ലേ. അപ്പോൾ എക്കണോമിക്കലി നമുക്ക് അതുകൊണ്ട് പല ബെനിഫിറ്റുകളുണ്ട്. ഇന്ന സൂ നമ്മൾ ആ ഒരു ടൈഗറിൻ്റെ പേരിലൊക്കെ ആയിരിക്കും ആ ഒരു സൂ തന്നെ അറിയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമ്മൾ കൺസർവ് ചെയ്യുമ്പോൾ അത് നമുക്ക് ടൂറിസം അങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം അല്ലേ. അപ്പോൾ അതൊരു ബെനിഫിറ്റ് ആണ്. ഇനി മറ്റൊന്ന് എന്ന് പറയുന്നത് കുറച്ച് ബ്രോഡായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു എക്കോസിസ്റ്റത്തിന് തന്നെ സന്തുലിത അവസ്ഥയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒന്നാണ് ബയോഡൈവേഴ്സിറ്റി പ്രോപ്പറായിട്ട് കൺസർവ് ചെയ്യുക എന്നുള്ളത്. കാരണം ഓരോ സ്പീഷീസും അത്രയധികം ഇമ്പോർട്ടൻ്റ് ആണ്. പല ടൈപ്പ് സ്പീഷീസ് ഉണ്ട്. കീസ്റ്റോൺ സ്പീഷീസ് ഉണ്ട്, ഇൻഡിക്കേറ്റർ സ്പീഷീസ് ഉണ്ട്. ഇങ്ങനെ നമ്മുടെ പ്രകൃതിയും അതുപോലെ തന്നെ നമ്മുടെ ഭൂമിയെയും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പലതരത്തിലുള്ള സ്പീഷീസ് ഉണ്ട്. ഒരു സ്പീഷീസിൻ്റെ അധികമാവുന്നത് എന്തോ ഒരു പ്രശ്നങ്ങൾ ഇൻഡിക്കേറ്റ് ചെയ്യുന്നതും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓരോ സ്പീഷീസിനും അവരുടേതായ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഓരോന്നും ഭൂമിയിൽ എക്സിസ്റ്റ് ചെയ്യുന്നതിന് അതിൻ്റെതായ കാരണങ്ങളുമുണ്ട്. അപ്പം അതുകൊണ്ട് ആ ഒരു റീസൺ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഭൂമിയുടെ സന്തുലിതമായ ഒരു അവസ്ഥ നിലനിർത്തി പോവാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ബയോഡൈവേഴ്സിറ്റിനെ കൺസർവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി അതേപോലെ ഫ്ലഡ് ഉണ്ടാവാതെ തടുക്കുന്നതിന്, സോയിൽ ഇറോഷൻ തടുക്കുന്നതിന് ഒക്കെ നമുക്ക് വേണ്ടതായിട്ടുണ്ട്. അതിനാണ് നമ്മൾ മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം എന്ന് പറയുന്നത്. CO2, ഓക്സിജൻ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്. ഓസോൺ ഡിപ്ലീഷൻ ഉണ്ടാവാതിരിക്കാൻ, ഇങ്ങനെ പല കാരണങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് ബയോഡൈവേഴ്സിറ്റിനെ കൺസർവ് ചെയ്തില്ലെങ്കിൽ അത് നമ്മുടെ നിലനിൽപ്പെ തന്നെ ബാധിക്കുന്ന ഒന്നാണെന്ന് മനസ്സിലാക്കുക. അടുത്താണ് എത്തിക്കൽ ആയിട്ടുള്ളത്. ഓരോ ഓർഗാനിസത്തിനും നമ്മുടെ ഭൂമിയിൽ ജീവിക്കാനുള്ള എല്ലാ ഫെസിലിറ്റീസും ഒരുക്കി കൊടുക്കുകയും വേണം. പൊല്യൂഷൻ ഫ്രീ ആയിട്ടുള്ള എൻവയോൺമെന്റ് ഫ്യൂച്ചർ ജനറേഷൻ ഉണ്ടാവുകയും വേണം. അതാണ് മറ്റൊരു റീസൺ എന്ന് പറയുന്നത്. ഇനി എങ്ങനെ നമുക്ക് കൺസർവ് ചെയ്യാം? ഇൻസിറ്റീവ് ആയിട്ടും കൺസർവ് ചെയ്യാം, എക്സിറ്റീവ് ആയിട്ടും കൺസർവ് ചെയ്യാം. ഇൻസിറ്റീവ് കൺസർവേഷൻ എന്ന് പറയുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ് നമ്മൾ ആയിരിക്കുന്ന ആ ഒരു സ്പേസിൽ തന്നെ ഇവരെ കൺസർവ് ചെയ്യുകയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ബയോസ്ഫിയർ റിസർവ്, നാഷണൽ പാർക്കുകൾ, വൈൽഡ് ലൈഫ് സാങ്ച്വറീസ്, സേക്രഡ് ഗ്രോവ്സ് നമ്മളിങ്ങനെ കാവുകളൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ. അതാണ് സേക്രഡ് ഗ്രോവ്സ് എന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെ നമുക്ക് ഇവരെ കൺസർവ് ചെയ്യാം. ഇനി എക്സിറ്റീവ് എന്ന് പറയുമ്പോൾ എന്താണ്? എക്സിറ്റീവ് എന്ന് പറയുമ്പോൾ നമുക്ക് ബൊട്ടാനിക്കൽ ഗാർഡൻസ്,
നമ്മൾ ആയിരിക്കുന്ന ആ ഒരു വ്യവസ്ഥയാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മൾ കൊടുക്കുന്നത്. അവരായിരിക്കുന്ന അവരുടെ ഹാബിറ്ററ്റ് എങ്ങനെയാണോ അതനുസരിച്ചായിരിക്കും അവർക്ക് ഫെസിലിറ്റീസ് കൊടുക്കുന്നത്. എക്സിറ്റ്യൂ എന്ന് പറയുമ്പോൾ ബൊട്ടാനിക്കൽ ഗാർഡൻസ് ആയിട്ട് നമുക്ക് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് അതിൻ്റെ പേരൊക്കെ എഴുതി നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ കൺസേർവ് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. സൂസ് നമുക്ക് കൺസ്ട്രക്ട് ചെയ്യാം. അവർക്ക് വേണ്ടി ആർട്ടിഫിഷ്യൽ ആയിട്ട് നമുക്ക് സൂസ് ഒക്കെ കൺസ്ട്രക്ട് ചെയ്യാം. സീഡ് അല്ലെങ്കിൽ പൊള്ളൻ ബാങ്ക്സ് നമുക്ക് കീപ്പ് ചെയ്യാം. നമ്മൾ ആ ഒരു ചെടീനെയൊക്കെ പ്രിസർവ് ചെയ്ത് വെക്കുന്നതിനും അതുപോലെ തന്നെ അത് കൺസേർവ് ചെയ്യുന്നതിന് വേണ്ടി ഫ്യൂച്ചറിലേക്ക് കൺസേർവ് ചെയ്യുന്നതിന് നമുക്ക് സീഡ്സ് ആയിട്ടൊക്കെ സ്റ്റോർ ചെയ്യാം. ഇതല്ലാതെ ജീൻ ബാങ്ക്സ് ഉണ്ട്. അതുപോലെ ടിഷ്യൂ കൾച്ചർ വഴി നമുക്ക് അതിനെ പിന്നെയും പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ക്രയോ പ്രിസർവേഷൻ മെത്തേഡ്സിലൂടെയും നമുക്ക് എക്സിറ്റ്യൂ ആയിട്ട് ഇവരെ കൺസേർവ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി എന്തൊക്കെ കൺവെൻഷൻസ് ആണ് ബയോഡൈവേഴ്സിറ്റിക്ക് വേണ്ടി നടന്നിട്ടുള്ളത്? അപ്പോൾ എർത്ത് സമ്മിറ്റ് റിയോ ഡി ജനീറോയിലായിരുന്നു. 1992 ഈ ഒരു സമ്മിറ്റ് നടക്കുന്നത്. അടുത്തത് വേൾഡ് സമ്മിറ്റ് ആണ്. വേൾഡ് സമ്മിറ്റ് നടക്കുന്നത് ജോഹാൻസ്ബർഗ് സൗത്ത് ആഫ്രിക്കയിലാണ്. അത് നടന്നിരിക്കുന്നത് 2002. അപ്പോൾ ഈ ഒരു ഡേറ്റും കാര്യങ്ങളും അതുപോലെ എവിടെ നടന്നത് എന്നുള്ളതൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ബയോസ്ഫിയർ റിസർവ്സ്, പ്രൊട്ടക്റ്റഡ് ഏരിയ ഫോർ വൈൽഡ് ലൈഫിനെയാണ് നമ്മൾ ബയോസ്ഫിയർ റിസർവ്സ് എന്ന് പറയുന്നത്. ഇതിന് 3 സോൺസ് ആണ് ഉള്ളത്. കോർ സോൺ ഉണ്ട്, ബഫർ സോൺ ഉണ്ട്, മാനിപ്പുലേഷൻ സോൺ ഉണ്ട്. കോർ സോൺ എന്ന് പറയുമ്പോൾ അവിടെ ഒരു തരത്തിലുള്ള ഹ്യൂമൻ ആക്ടിവിറ്റിയും പെർമിറ്റഡ് അല്ല എന്നുള്ളതാണ്. രണ്ടാമതായിട്ടുള്ളത് ബഫർ സോൺ ആണ്. ബഫർ സോണിൽ ഹ്യൂമൻ ആക്ടിവിറ്റി അലൗഡ് ആണ്, ലിമിറ്റഡ് ആയിട്ട് അലൗഡ് ആണ്. ഇനി മാനിപ്പുലേഷൻ സോൺ ആണ്. മാനിപ്പുലേഷൻ സോണിൽ ലാർജ് നമ്പർ ഓഫ് ഹ്യൂമൻ ആക്ടിവിറ്റീസ് നടക്കാറുണ്ട്, അത് അലൗഡ് ആണ്. ഇനി ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ്? എന്താണ് ഈ ബയോസ്ഫിയർ റിസർവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഡൈവേഴ്സിറ്റിനെ കൺസേർവ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അതിനൊപ്പം തന്നെ നമ്മൾ ബയോട്ടിക് ആയിട്ടുള്ള കമ്മ്യൂണിറ്റീസിനെയും കൺസേർവ് ചെയ്യുന്നുണ്ട്. ഇനി എക്കോളജിക്കലായിട്ടും എൻവയോൺമെന്റലായിട്ടും റിസർച്ച് നടത്താൻ വേണ്ടിയിട്ടും നമുക്ക് ഈ ഒരു സ്പേസ് യൂട്ടിലൈസ് ചെയ്യാം. ഇതേപോലെ എഡ്യൂക്കേഷണൽ ട്രെയിനിങ് പരമായിട്ട് നമുക്ക് ബയോസ്ഫിയർ റിസർവ്സ് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി എത്ര ബയോസ്ഫിയർ റിസർവ്സ് ഉണ്ട്? കറന്റ്ലി നമ്മൾ നോക്കുകയാണെങ്കിൽ 714 ബയോസ്ഫിയർ റിസർവ്സ് ആണ് 129 കൺട്രീസിലായിട്ട് മൊത്തത്തിൽ ഉള്ളത്. ഇന്ത്യയിൽ 14 ബയോസ്ഫിയർ റിസർവ്സ് ആണ് ഉള്ളത്. ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ട്, എക്സ്ട്രീംലി റിച്ച് ഇൻ സ്പീഷീസ് ആയിരിക്കും ഈ ഹോട്ട്സ്പോട്ട് എന്ന് പറയുമ്പോൾ. ഇവിടെ ഹൈ ഡിഗ്രി ഓഫ് എൻഡമിസം, അതായത് അവിടെ മാത്രം കാണുന്ന പല സ്പീഷീസിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ട് എന്ന് പറയുമ്പോൾ അവിടെ മാക്സിമം പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം അവിടെ ഉള്ള സ്പീഷീസ് വേറെ എവിടെയും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ നമ്മൾ എന്തായാലും പ്രൊട്ടക്ട് ചെയ്തേ മതിയാവൂ. അപ്പോൾ അറ്റ് പ്രസന്റ് ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ടിനകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ അത് കവർ ചെയ്യുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് 15.7% ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അതിനെ ഹോട്ട്സ്പോട്ട് എന്ന് ലേബൽ ചെയ്ത് കൺസേർവ് ചെയ്യണം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഹോട്ട്സ്പോട്ട് എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് 1500ഓളം സ്പീഷീസ് ഓഫ് വാസ്കുലർ പ്ലാന്റ്സ് അല്ലെങ്കിൽ മോർ ദാൻ 0.5% ഓഫ് വേൾഡ്സ് ടോട്ടൽ എൻഡമിക്സ് അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ എന്ത് വിളിക്കും? ഹോട്ട്സ്പോട്ട് എന്ന് വിളിക്കും. അപ്പോൾ ഇതൊക്കെ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസിലോ അതുപോലെ നിങ്ങൾക്ക് 1 വേർഡ്സിലും ഒക്കെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നോട്ട് ചെയ്യുക കേട്ടോ. ഇറ്റ് ഹാസ് ലോസ്റ്റ് 1/3 അല്ലെങ്കിൽ 75% ഓഫ് പ്രൈമറി വെജിറ്റേഷൻ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ പ്രത്യേകം ശ്രദ്ധ കൊടുത്ത് കൺസേർവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി നമ്പർ ഓഫ് ഹോട്ട്സ്പോട്ട്, ഇപ്പം ഇവിടെ നോക്കുകയാണ് നമ്മുടെ ഗ്ലോബിൽ മൊത്തത്തിൽ 34 ഹോട്ട്സ്പോട്ടാണ് ഉള്ളത്. 3 ഇന്ത്യയിലാണുള്ളത്. വെസ്റ്റേൺ ഗട്ട്സ്, ഇന്തോ ബർമ റീജൻ അതുപോലെ ഹിമാലയൻ റീജൻ ആണ് ഇന്ത്യയിൽ വരുന്ന 3 ഹോട്ട്സ്പോട്ടുകൾ. നാഷണൽ പാർക്സ് ആൻഡ് വൈൽഡ് ലൈഫ് സാങ്ച്വറീസ്, ഇന്ത്യയിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 90 നാഷണൽ പാർക്സ് കാണാൻ സാധിക്കും. അതുപോലെ 448 വൈൽഡ് ലൈഫ് സാങ്ച്വറീസും ഉണ്ട്. ജിം കോർബറ്റ് നാഷണൽ പാർക്ക് എന്ന് പറയുന്നത് അതാണ് ഫസ്റ്റ് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഇന്ത്യയിലുള്ള നാഷണൽ പാർക്ക് എന്ന് പറയുന്നത്. ഇത് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത് നൈനിറ്റാൽ ഡിസ്ട്രിക്റ്റിലാണ്, ഉത്തരാഖണ്ഡിലാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ഈ ഒരു പ്രൊജക്റ്റ് അതല്ലെങ്കിൽ ഈ ഒരു നാഷണൽ പാർക്ക് എസ്റ്റാബ്ലിഷ് ചെയ്തത് 1936 ആൻഡ് ഇവിടെ തന്നെയാണ് പ്രൊജക്ട് ടൈഗർ ലോഞ്ച് ചെയ്തത്. 1973 പ്രൊജക്ട് ടൈഗർ ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഇത് സ്പാൻ ചെയ്യുന്നത് ആ ഒരു സ്പേസ് എന്ന് പറയുന്നത് 520 സ്ക്വയർ കിലോമീറ്റേഴ്സ് ആണ്. ഹിൽസ്, മാർഷി ഏരിയാസ്, റിവർ ആൻഡ് ബെൽസ്, ഗ്രാസ് ലാൻഡുകൾ, ലേക്ക് ഒക്കെ നമുക്കിവിടെ ഈ ഒരു പാർക്കിൽ നാഷണൽ പാർക്കിൽ കാണാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഒരു ടേബിൾ കാണാൻ സാധിക്കും. ഏതൊക്കെയാണ് നാഷണൽ പാർക്കുകൾ ഏതൊക്കെ സ്റ്റേറ്റിലാണ് സിറ്റുവേറ്റഡ് ആയിരിക്കുന്നത്, അവിടെ ഏതൊക്കെ അനിമലിനെയാണ് പ്രൊട്ടക്ട് ചെയ്യുന്നത്. ഇതും നിങ്ങൾക്ക് MCQസിൽ ചോദിക്കാം. അതുപോലെ നിങ്ങൾക്ക് എന്തായാലും മസ്റ്റ് എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് ഓരോന്നും പഠിച്ചു വെക്കുക. അവിടെ ഏതാണ് പ്രൊട്ടക്ട് ചെയ്യുന്ന അനിമൽ എന്നും പഠിച്ചു വെക്കുക കേട്ടോ.
അടുത്തത് സേക്രഡ് ഫോറസ്റ്റ് ആണ്. സേക്രഡ് ഫോറസ്റ്റ് എന്ന് പറയുമ്പോൾ ഇത് അൺഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള ഫോറസ്റ്റ് ഏരിയാസ് ആണ്. ഒരു തരത്തിലുള്ള ഹ്യൂമൻ ഇന്റർവെൻഷൻസും ഇവിടെ ഉണ്ടാവില്ല. സ്പെഷ്യൽ റിലീജിയസ് ഇമ്പോർട്ടൻസ് കൾച്ചർ അനുസരിച്ച് ഇവിടെ കൊടുക്കുന്നുണ്ടായിരിക്കും. ഇവർ ആരാധിച്ച് പോകുന്ന ഒരു ലോക്കൽ ഡയറ്റി ഒക്കെ ഇവർക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ സേക്രഡ് ഗ്രൂവ്സിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത് വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിൽ 2002 പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫോറസ്റ്റിനകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ പല റെയർ ആയിട്ടും അതുപോലെ എൻഡേഞ്ചേർഡ് ആയിട്ടും എൻഡമിക് ആയിട്ടുള്ള അവിടെ മാത്രം കാണുന്ന പല സ്പീഷീസും കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇവരെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് ആവശ്യമുള്ള കാര്യമാണ്. സേക്രഡ് ഗ്രോവ്സ് ഇൻ ഇന്ത്യ നമ്മൾ നോക്കുകയാണെങ്കിൽ കാശി ആൻഡ് ജയന്തിയ ഹിൽസ് ഇൻ മേഘാലയ, വെസ്റ്റേൺ ഘട്ട് റീജിയൻസ് ഓഫ് കർണാടക ആൻഡ് മഹാരാഷ്ട്ര, ആരാവലി ഹിൽസ് ഓഫ് രാജസ്ഥാൻ, സർഗുജ, ചന്ദ, ബാസ്റ്റാർ ഏരിയാസ് ഓഫ് മധ്യപ്രദേശ് ഒക്കെ സേക്രഡ് ഗ്രൂവ്സിൽ വരുന്നതാണ്. ഇനി എൻഡമിസം നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേറ്റീവ് ആയിട്ടുള്ള സ്പീഷീസ് അവിടെ മാത്രം കാണുന്ന പെർട്ടിക്കുലർ ജോഗ്രഫിക്കൽ ഏരിയയിൽ ആ പെർട്ടിക്കുലർ ക്ലൈമറ്റിൽ മാത്രം കാണുന്ന ഒരു സ്പീഷീസിനെയാണ് നമ്മൾ എൻഡമിക് സ്പീഷീസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പ്രോസസ്സിനെ, അതായത് അവിടെ മാത്രം കാണുന്ന ആ ഒരു സ്പീഷീസ്, നേറ്റീവ് സ്പീഷീസിനെ നമ്മൾ പറയുന്നതാണ്. ആ ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ മാത്രം കാണുന്നതിനെയാണ് നമ്മൾ എൻഡമിസം എന്ന് പറയുന്നത്. അപ്പോൾ എൻഡമിക് സ്പീഷീസ് എന്ന് പറയുന്നത് നാച്ചുറലി മറ്റ് ജോഗ്രഫിക്കൽ ഏരിയയിൽ കാണാൻ സാധിക്കില്ല, ഇവിടെ മാത്രമേ കാണാനായിട്ട് സാധിക്കുള്ളൂ. എക്സ് സിറ്റീവ് കൺസർവേഷൻ, ബൊട്ടാനിക്കൽ ഗാർഡൻസ്, സുവോളജിക്കൽ പാർക്സ്, ആർബോറേറ്റം, ഇതൊക്കെ കൺവെൻഷണൽ മെത്തേഡ്സ് ആണ് എക്സ് സിറ്റീവ് കൺസർവേഷന് വേണ്ടിയിട്ട്. ആർബോറേറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രീസിനെ പരിപാലിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡാണ്. അപ്പോൾ അടുത്തത് ക്രയോ പ്രിസർവേഷൻ ആണ്. ക്രയോ പ്രിസർവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റോറേജ് ഓഫ് ലൈവ് സെൽസ് ആണ്. ലൈവ് സെൽസിനെ കൺസർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. ടിഷ്യൂസ്, ബയോളജിക്കൽ സാമ്പിൾസ് ഒക്കെയും ഇവിടെ കൺസർവ് ചെയ്യുന്നുണ്ടായിരിക്കും. അങ്ങനെ കൺസർവ് ചെയ്യുമ്പോൾ അത് അൾട്രാ ലോ ടെമ്പറേച്ചറിലായിരിക്കും. വെരി ലോങ് പീരീഡത്തേക്ക് നമുക്കിതിനെ കൺസർവ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. ഗാമേറ്റ്സ്, ത്രെട്ടൻഡ് ആയിട്ട് പോയ സ്പീഷീസിന്റെ ഗാമേറ്റ്സ് നമുക്ക് പ്രിസർവ് ചെയ്യാം. വയബിൾ ആയിട്ട് നമുക്കതിനെ കീപ്പ് ചെയ്യാനും സാധിക്കും. ഫെർട്ടൈൽ കണ്ടീഷനിൽ ഒരുപാട് കാലത്തേക്കൊക്കെ നമുക്കിതിനെ കീപ്പ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. ഇനി ടിഷ്യൂ കൾച്ചർ വഴി, മൈക്രോ പ്രൊപ്പഗേഷൻ വഴി പ്ലാന്റ്സിനെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. സീഡ്സ് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. വയബിൾ ആയിട്ട് നിൽക്കും. സീഡ് ബാങ്ക്സിലൊക്കെ സ്റ്റോർ ചെയ്താൽ മതി. ലോങ് പീരീഡ്സിൽ നമുക്കതിനെ കീപ്പ് ചെയ്യാൻ സാധിക്കും. ഇനി ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ 122 ബൊട്ടാനിക്കൽ ഗാർഡൻസും 275 സൂസും ആണ് നമുക്ക് ഉള്ളത്. കൺവെൻഷൻസ് ഓൺ ബയോഡൈവേഴ്സിറ്റി. ആദ്യത്തേത് എർത്ത് സമ്മിറ്റ് ആണ്. ഇതൊരു ഹിസ്റ്ററിക് ആയിട്ടുള്ള കൺവെൻഷൻ ആണ്. ബയോളജിക്കൽ ഡൈവേഴ്സിറ്റിക്ക് വേണ്ടിയിട്ട് നടന്നിരിക്കുന്ന ഒരു ഹിസ്റ്ററിക് കൺവെൻഷൻ ആണ്. ഇത് നടന്നിരിക്കുന്നത് റിയോ ഡി ജനീറോയിലാണ്. 1992 ഇത് നടന്നത്. അപ്പോൾ വൺസ് ഇവർ എല്ലാ നേഷൻസിനെയും വിളിച്ചു കൂട്ടി ബയോഡൈവേഴ്സിറ്റിനെ കൺസർവ് ചെയ്യാനും സസ്റ്റൈനബിൾ ആയിട്ട് അതിന്റെ ബെനിഫിറ്റുകളെ യൂട്ടിലൈസ് ചെയ്യണം. അതായത് ഫ്യൂച്ചർ ജനറേഷനെയും കൂടെ ഉദ്ദേശിച്ചുകൊണ്ട് വേണം, യൂട്ടിലൈസ് ചെയ്തിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ബാക്കിയുള്ള തലമുറകളെ ബാധിക്കാതെ വേണം എന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഈ ഒരു സമ്മിറ്റ് പോയിക്കൊണ്ടിരുന്നത്. ഇനി വേൾഡ് സമ്മിറ്റ് ആണ് അടുത്തത്. വേൾഡ് സമ്മിറ്റും സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിന് വേണ്ടി തന്നെയാണ്. അത് നടന്നിരിക്കുന്നത് 2002 ജോഹാൻസ്ബർഗിലാണ്, സൗത്ത് ആഫ്രിക്കയിലാണ്. ഇവിടെ 190ഓളം കൺട്രീസ് ആണ് കമ്മിറ്റ്മെന്റ് സൈൻ ചെയ്തത്. ഇവിടെ കറണ്ട് റേറ്റ് ഓഫ് ബയോഡൈവേഴ്സിറ്റി ലോസിനെ കുറയ്ക്കണം എന്ന് വെച്ചിട്ടാണ് ഇവർ ഈ ഒരു കമ്മിറ്റ്മെന്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഗ്ലോബലി ഈ ഒരു ബയോഡൈവേഴ്സിറ്റിയുടെ ലോസിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ അത് 2010 അക്കംപ്ലിഷ് ആവണം എന്ന് പറഞ്ഞിട്ടാണ്, റീജിയണലായിട്ടും ലോക്കലായിട്ടും അക്കംപ്ലിഷ് ആവണം എന്നൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഈ ഒരു സമ്മിറ്റ് നടന്നിരിക്കുന്നത്. ഇൻസിറ്റീവ് എക്സിറ്റീവ് കൺസർവേഷൻ നമ്മൾ പഠിച്ചു. പക്ഷേ അതിൻ്റെ ഒരു ബേസിക് ഡിഫറൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇൻസിറ്റീവ് കൺസർവേഷനിൽ നമ്മൾ എൻഡേഞ്ചർ ആയി പോകുന്ന ഒരു സ്പീഷീസിനെയോ പ്ലാന്റിനെയോ അനിമലിനെയോ ആയിരിക്കും നമ്മൾ കൺസർവ് ചെയ്യുന്നത്. ഇങ്ങനെ കൺസർവ് ചെയ്യുമ്പോൾ അവരുടെ ഹാബിറ്റാറ്റിനെ പ്രോപ്പറായിട്ട് നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ട്, പ്രൊട്ടക്റ്റീവായിട്ട് നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ടായിരിക്കും. ഇനി അതിൻ്റെ പ്രിഡേറ്റേഴ്സ് ഒന്നും ഇല്ലെന്ന് നമ്മൾ ഉറപ്പ് വരുത്തുകയും ചെയ്യുന്നുണ്ടായിരിക്കും. ഇനി രണ്ടാമതായിട്ടുള്ളതെന്ന് പറയുന്നത് ഈ ഒരു സ്പീഷീസിന് നമ്മൾ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് വഴി അതിൽ സറൗണ്ട് ചെയ്ത് നിൽക്കുന്ന മറ്റ് സ്പീഷീസ് ഉണ്ടായിരിക്കും. ഇപ്പോൾ നമ്മളൊരു നാഷണൽ റിസർവ് പാർക്കിൽ അല്ലെങ്കിൽ ബയോസ്ഫിയർ റിസർവിൽ നമ്മൾ കീപ്പ് ചെയ്യുന്നത് ഒരു ലൈനിനെയാണ് പ്രൊട്ടക്ട് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ ലൈനിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ അതിൻ്റെ ഹാബിറ്റേറ്റ് കീപ്പ് ചെയ്യുന്നത് വഴി മറ്റ് പല അനിമൽസും അവിടെ ഓട്ടോമാറ്റിക് ആയിട്ട് പ്രൊട്ടക്റ്റഡ് ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഉദ്ദേശവും കൂടെ അവിടെ, മറ്റ് സ്പീഷീസിൻ്റെ പ്രൊട്ടക്ഷനും കൂടെ അവിടെ നടപ്പിലാവുന്നുണ്ട്. ഇനി എക്സിറ്റീവ് കൺസർവേഷൻ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? എക്സിറ്റീവ് കൺസർവേഷനിലും എൻഡേഞ്ചേർഡ് ആയിട്ടുള്ള ഒരു സ്പീഷീസിനെയൊക്കെയാണ് നമ്മൾ കൺസർവ് അല്ലെങ്കിൽ പ്രൊട്ടക്ട് ചെയ്ത് പോകുന്നത്. പക്ഷേ അത് അൺസേഫ് ആയിട്ടും ത്രെട്ടൻഡ് ആയിട്ടുള്ള ഹാബിറ്റാറ്റിലും ഒന്നല്ല കീപ്പ് ചെയ്യുന്നത്, ഹ്യൂമൻ്റെ കെയറിലാണ് നമ്മൾ അവരെ കീപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പോപ്പുലേഷനെ നമ്മൾ കീപ്പ് ചെയ്യുമ്പോൾ ബൊട്ടാനിക്കൽ ഗാർഡനിലോ സൂസിലോ സീഡായിട്ടോ പൊളൻ ആയിട്ടോ അല്ലെങ്കിൽ ജീൻസ് ആയിട്ടോ ഒക്കെ പ്രിസർവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അടുത്തത് മാൻ ആൻഡ് ബയോസ്ഫിയർ പ്രോഗ്രാം ആണ്. 1986 യുണൈറ്റഡ് നേഷൻസ് എഡ്യൂക്കേഷൻ സയന്റിഫിക് ആൻഡ് കൾച്ചറൽ ഓർഗനൈസേഷൻ യുനെസ്കോ മാബ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുവഴിയായിട്ട് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് എൻവയോൺമെന്റിന് വേണ്ടിയിട്ട് കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടുകൂടി പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ മാനും ബയോസ്ഫിയറുമായിട്ടുള്ള ഒരു ഇന്റർഫിയറൻസ്, എഫക്റ്റ് ഓഫ് പൊല്യൂഷൻ ഓൺ ബയോട്ടിക് ആൻഡ് അബയോട്ടിക് എൻവയോൺമെന്റ്, ഇതിനെയൊക്കെ ഇമ്പാക്റ്റ് എത്രയാണെന്നൊക്കെ
മനസ്സിലാക്കാനായിട്ടൊക്കെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുവഴിയായിട്ട് ആ ഒരു നമ്മുടെ റിസർച്ച് ഒക്കെ വഴിയായിട്ട് സ്ട്രാറ്റജീസ് ഡെവലപ്പ് ചെയ്ത് എൻവയോൺമെന്റിനെ കൺസേർവ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു മാൻ ആൻഡ് ബയോസ്ഫിയർ പ്രോഗ്രാമിന്റെ മെയിൻ ഉദ്ദേശം, മാപ്പ് പ്രോഗ്രാമിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്. ബയോഡൈവേഴ്സിറ്റി ആൻഡ് കൺസർവേഷനെ കുറിച്ച് നിങ്ങൾക്ക് ഒരു ക്ലിയർ കട്ട് ഐഡിയ ലഭിച്ചു കാണുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തിയിട്ടില്ലാന്നുണ്ടെങ്കിൽ മറക്കാതെ എനേബിൾ ചെയ്യുക. അപ്പോഴാണ് അടുത്തൊരു ക്ലാസ് നമ്മൾ ഇടുമ്പോൾ ഈസി ആയിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ മറക്കാതെ നിങ്ങളുടെ ഒപ്പീനിയൻസും കമൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പം നമുക്കതൊരു മോട്ടിവേഷനും അതുപോലെ ഒരു സന്തോഷവുമാണ്. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം എന്തുതന്നെയാണെങ്കിലും മറക്കാതെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യുക. ക്ലാസ്സുകൾ എന്തെങ്കിലും തരത്തിൽ മെച്ചപ്പെടുത്തണമെങ്കിലും നിങ്ങൾക്ക് പറയാവുന്നതാണ്. നിങ്ങളുടെ സജഷൻസും അതുപോലെ തന്നെ അഭിപ്രായങ്ങളും മറക്കാതെ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ അടുത്തൊരു ക്ലാസ് ആയിട്ട് കാണുന്നത് വരെ ഇറ്റ്സ് മീ ബണ്ണി സൈനിങ് ഓഫ്. താങ്ക് യു.